राजमनम् यशोदाभियो लोकलातवमानम् परामृष्टमत्यन्ततो धृतगोप्या रुदन्दं मुहुर्नेत्रयुग्मं मृजन्दम् राम्बोजयुग्मेन सातङ्गनेत्रम् मुहुश्वासकम्पतृरेकाककण्ड स्थितग्रैव दामोदरम् भक्तिभक्तम् इति दृक्स्वलीलाभिरानन्दकुण्डे स्वघोषं निमज्जन्तम् अख्यापयन्तम् तदीयेषु भक्तैजितत्वम् पुनः प्रेमतस्तं सदा वृत्तिवन्दे वरं देवमोक्षं न मोक्षावतिं वा न चान्यं वृणीहं वरिष्ठान्तपीता इदं देवपूर्णाद गोपालबालम् सदा मे मनस्याविरस्तां किमन्ये इदं ते मुगाम्बोजमत्यन्तनीलैः वृदां कुण्डलैः स्निग्धरक्तश्च गोप्या मुहुशुम्बितं बिम्बरक्तादरं मे मनस्याविरस्तामलं लक्षलाभे नमो देवदामोदरानन्द विष्णु प्रसीद प्रभो दुःखजलाब्धिमग्नम् कृपादृष्टिदृष्ट्यादिदिनं वदानो गृहाणेश मामज्ञं निदक्षिदृश्या कुबेरात्मजौ बद्धमुतैव यद्वत् त्वयामोजितौ भक्तिभजौ कृतौ च तदा प्रेम भक्ति स्वकामे प्रयश्च न मोक्षे ग्रहोमि स्थितमोदरेह नमस्ते धाम्ने स्फुरतिभिधाम्ने त्वदीयोदरायाद्य विश्वस्य धाम्ने नमो राधिकाय त्वदीयाय प्रियाय नमो नन्दनीलाय देवाय तुभ्यं हरे कृष्णा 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 हरे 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 राम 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 हरे हरे. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമുക്കിന്ന് 3-ാം അധ്യായത്തിൽ, അതായത് കർമ്മയോഗം, ഭഗവത്ഗീത 3-ാം അധ്യായം 21-ാമത്തെ ശ്ലോകം വരെയാണ് ഇന്ന് എടുക്കുന്നത്. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മന്ദാ ബുദ്ധിർജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. കൃഷ്ണനെ എന്തുകൊണ്ടാ കേശവ എന്നുള്ള പേര് വന്നത്? കേശവ കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട്. കേശി എന്ന അസുരനെ വധിച്ചതുകൊണ്ട് അല്ലെ, കേശി എന്ന അസുര കേശവ. അപ്പം കേശി ഘാട്ട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തും വൃന്ദാവനത്തുണ്ട്. വൃന്ദാവനത്ത് പോയവർക്ക് അറിയാം, വൃന്ദാവനം പരിക്രമം ചെയ്യുമ്പോൾ യമുനയുടെ തീരത്തായിട്ട് കേശി ഘാട്ട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ വെച്ച് കേശി എന്ന അസുരൻ എങ്ങനെയാ വന്ന? ഒരു കുതിരയുടെ രൂപത്തിൽ. അപ്പൊ ഭഗവാൻ ഇങ്ങനെ മുഷ്ടി ഇങ്ങനെ പിഴിച്ചിട്ടാണ് അങ്ങനെ കൊന്നത്. അപ്പൊ അതുകൊണ്ട് കേശവ എന്ന പേര് പറഞ്ഞു. അപ്പൊ അർജുനൻ പറഞ്ഞു, ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോട് ചെയ്യുന്ന കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് കരുതുന്നുവെങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിനെ പ്രേരിപ്പിക്കുന്നത്? അപ്പം അർജുനൻ എന്താ ചെയ്യുന്നത്? അർജുനൻ 5 കാരണങ്ങൾ പറഞ്ഞല്ലേ യുദ്ധം ചെയ്യാതിരിക്കാൻ. ഏതൊക്കെയാണ് 5 കാരണങ്ങൾ? വിഷാദയോഗം, വിഷാദത്തിനുള്ള 5 കാരണങ്ങൾ ഏതൊക്കെയാ? ഹൃദയം, ബന്ധുജനങ്ങളെ കുറിച്ചുള്ള വ്യാധി, പിന്നെ അപകീർത്തി വരും എന്നുള്ള പേടി, പിന്നെ ഹൃദയ ദൗർബല്യം, ബന്ധുക്കളെ കൊല്ലാതിരിക്കലും മതിച്ച്, പിന്നെ വർണ്ണസങ്കര, അതായത് കുലത്തിന്റെ നാശം വരുന്നുള്ളത്, പാപം അല്ലെ. ഇതൊക്കെയായിരുന്നു 5 കാരണങ്ങള് അർജുനത്തിന് വിഷാദം. അപ്പൊ അർജുനൻ പറയുന്നു, എന്തിനാ എന്നിങ്ങനെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? യുദ്ധത്തില് കൗരവർമാരൊക്കെ ഒരുപാട് മോശ പ്രവർത്തികൾ
ചെയ്തിട്ടുണ്ട് അല്ലെ. അവരെന്താ പറയാ, പാണ്ഡവരെ കുറെ തരത്തിൽ അവർ ഉപദ്രവിച്ചു, ചൂത് കളിച്ചു. എന്നിട്ട് പിന്നെ ദ്രൗപദി വസ്ത്രാക്ഷാപം ചെയ്യാൻ ശ്രമിച്ചു, പിന്നെ വനവാസത്തിന് അയച്ചു. പിന്നെ അവിടെ നിന്നും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി അല്ലെ, ഒരുപാട് പ്രശ്നങ്ങൾ. ഭീമന് വേഷം കൊടുത്തു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി. എന്നിട്ടും കൗരവന്മാർക്ക് മോക്ഷം കിട്ടിയോ ഇല്ലയോ? യുദ്ധം മാതാജി എന്ത് തരം മോക്ഷാണ് അവർക്ക് കിട്ടിയത്? യുദ്ധത്തിൽ മരിച്ചത് കൊണ്ട് ഭഗവാൻ തന്നെ മോക്ഷം കൊടുത്തു. ആരോ പറഞ്ഞല്ലോ, അത് ഏത് മോക്ഷ? സായുജ്യം എന്ന് പറഞ്ഞാൽ എന്താ മാതാജി? അനിത മാതാജി, സായുജ്യം എന്താണ് സായുജ്യം എന്ന് പറഞ്ഞാ? ഭഗവാന്റെ ബ്രഹ്മത്തിൽ അലിഞ്ഞു തീരുന്നത്, ഭഗവാനിലേക്ക് അലിഞ്ഞു ചേരാൻ. അപ്പൊ അത് പെർമനന്റ് ആയിട്ടുള്ള മുക്തിയല്ല. മുക്തി 5 തരത്തിലുണ്ട്. ആർക്കറിയാം ഏതൊക്കെയാ 5 തരത്തിലുള്ള മോക്ഷം അല്ലെ മുക്തി ഏതൊക്കെയാ? മാലതി മാതാജി. സാരൂപ്യം, സാലോക്യം, സാമീപ്യം, സാഷ്ടി, സായുജ്യം. സാരൂപ്യം എന്ന് പറയുന്നത് എന്താ? ഭഗവാന്റെ സാരൂപ്യ മുക്തി എന്ന് പറയുന്നത് എന്താ? ഭഗവാന്റെ രൂപത്തോട് സദൃശുള്ള അല്ലെ. അതായത് വൈകുണ്ഠത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാവരും 4 കൈകൾ ഉണ്ടാവും. ഇവൻ അജാമളനെ കൊണ്ടുപോകാൻ വിഷ്ണുദൂതന്മാര് വന്നപ്പോ അവർക്കൊക്കെ 4 കൈകൾ ഉണ്ടായിരുന്നു. അപ്പൊ സാരൂപ്യം, രൂപം എന്ന് പറഞ്ഞാൽ അതേ രൂപം, ഭഗവാന്റെ അതേ രൂപം. സാലോക്യ മുക്തി എന്ന് പറഞ്ഞാൽ സാലോക്യം, ഭഗവാന്റെ ലോകത്തിൽ അതേ ലോകത്തിൽ പോയി വസിക്കാൻ പറ്റുന്നത്. കറക്റ്റ്. പിന്നെ സാമീപ്യം, ഭഗവാന്റെ അടുത്ത്, അതായത് ഭഗവാന്റെ സന്തത സഹചാരിയായി ഭഗവാന്റെ സേവ ചെയ്യാൻ പറ്റുന്ന, അതായത് സാമീപ്യം. സാഷ്ടി എന്താ? സാഷ്ടി ഭഗവാന്റെ ഐശ്വര്യങ്ങൾ ലഭിക്കുന്നു. വെരി ഗുഡ്, ഐശ്വര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. പിന്നെ സായുജ്യ മുക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ അലിഞ്ഞു ചേരല്. അപ്പൊ അലിഞ്ഞു ചേരുക എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാൻ എന്ന വ്യക്തിയിലല്ല, ആ ബ്രഹ്മനില് അല്ലെ, ബ്രഹ്മജ്യോതിയിൽ അലിഞ്ഞു. അതാണ് ഈ മായാവതിസിലൊക്കെ വേണ്ടത്, സായുജ്യ മുക്തി. എല്ലാ ഡീമൻസ്, എല്ലാ അസുരന്മാർക്കും സായുജ്യ മുക്തിയെ കിട്ടിയത് അല്ലെ. എന്താ പറയാ, അകാസുർ, ബകാസുർ, കംസൻ, ശിശുപാൽ, എല്ലാവർക്കും സായുജ്യ മുക്തിയാണ് കിട്ടിയത്. ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കുന്നത്. അത് ശരിയായ മുക്തിയാണോ? അല്ല. എന്തുകൊണ്ടാ സായുജ്യ മുക്തി ശരിയായ മുക്തി അല്ല എന്ന് പറയുന്നത്? എന്താണ് ഈ 4 മുക്തിയും ഈ സായുജ്യ മുക്തിയും തമ്മിൽ വ്യത്യാസം? എന്തുകൊണ്ടാ സായുജ്യ മുക്തി? ഭഗവത് സേവനമില്ല. വെരി ഗുഡ്, സേവനമില്ല, അസ്തിത്വമില്ല. അസ്തിത്വമില്ല. വെരി ഗുഡ്, ഭഗവാന്റെ സേവനമില്ല. അവിടെ ബ്രഹ്മാനന്ദമാണ്, അവിടെ സേവാനന്ദം ഇല്ല. സേവ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അവിടെ ഒരു സ്ഥിതി ഇല്ല. ഇപ്പൊ ഒരു എയറോപ്ലെയിൻ, അപ്പം ഫ്ലൈറ്റ് അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്തു. അപ്പൊ ടേക്ക് ഓഫ് ചെയ്താൽ അതിൽ പോയി ലാൻഡ് ചെയ്യണം അല്ലെ, എവിടെയെങ്കിലും പോയി ലാൻഡ് ചെയ്യണം. ഇങ്ങനെ ആകാശത്തിൽ കുറെ സമയം നിൽക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുപോലെ ബ്രഹ്മനിൽ കുറെ സമയം നിൽക്കാൻ പറ്റില്ല. എന്തായാലും ആരുഹ്യ കൃച്ഛേന പരംപദം തത് പദന്തി അത, എന്തായാലും ബ്രഹ്മനിൽ ലയിച്ചാലും തിരിച്ചു ഭൂമിയിൽ തന്നെ പുനർജനിക്കേണ്ട വരും. അപ്പം ഭഗവാൻ മുക്തി കൊടുക്കും, ഭക്തന്മാർക്ക് മുക്തി കൊടുക്കും. എന്താ പറയാ, അഭക്തന്മാർക്ക് അല്ലെങ്കിൽ അസുരന്മാർക്ക് മുക്തി കൊടുക്കും. പക്ഷെ മുക്തിയിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ഒരിക്കലും വിചാരിക്കാൻ പാടില്ല നമുക്ക് മുക്തി കിട്ടുന്ന ഭഗവാന്റെ കൈ കൊണ്ട് മരിക്കുന്ന അസുരന്മാർക്ക് മുക്തി കിട്ടുന്നു. അതെന്തുകൊണ്ടാ? ഭഗവാന്റെ കൈ കൊണ്ട് അവര് മരിച്ചു, അല്ലെങ്കിൽ ഭഗവാന്റെ സാന്നിധ്യത്തിൽ മരിച്ചു. കുരുക്ഷേത്ര ഭൂമിയിൽ ശരിക്കും എല്ലാവരെയും കൊന്നത് ആരാ? അർജുനനാണോ? കൃഷ്ണൻ അല്ലെ. അപ്പൊ വിശ്വരൂപത്തില് ഭഗവാൻ കാണിച്ചു കൊടുത്തു അല്ലെ, എല്ലാവരും ഭഗവാന്റെ വായിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് സൃഷ്ടിയും സംഹാരവും എല്ലാം ചെയ്യുന്നത്, ഭഗവാൻ തന്നെയാണ്. അർജുനൻ എന്താ? നിമിത്തം മാത്രം, ഭവസവ്യസാച്യൻ, വെറും ഒരു നിമിത്തം മാത്രം. അപ്പം എല്ലാവർക്കും അവിടെയുള്ള എല്ലാവർക്കും മോക്ഷം കിട്ടി. അപ്പൊ ഭഗവാന്റെ പ്ലാൻ ആയിരുന്നു കുരുക്ഷേത്ര യുദ്ധം നടക്കണം എന്നുള്ളത്, ഭഗവാന്റെ തീരുമാനമായിരുന്നു. അപ്പൊ നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും മോശമൊക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതും ഭഗവാന്റെ തീരുമാനമാണ്, അല്ലെങ്കിൽ നമ്മുടെ കർമ്മം തിരിച്ചു വരുന്നതാണ് അല്ലെ. ഇന്ന് കർമ്മയോഗത്തിനെ കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് കർമ്മം എങ്ങനെയാണ് കർമ്മഫലം ഉണ്ടാവുന്നത്, എന്തൊക്കെ ചെയ്താലാണ് അത് ഇല്ലാണ്ടാക്കാൻ പറ്റുന്നൊക്കെ നമുക്ക് നോക്കാം. കൃഷ്ണാവധം, അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദൻ പറയുന്നു, കൃഷ്ണാവധം ചിലപ്പോൾ നിഷ്ക്രിയത്വം എന്ന് തെറ്റിദ്ധരിക്കപ്പെടാം. അങ്ങനെ തെറ്റിദ്ധരിച്ചവർ ഒറ്റയ്ക്കൊരിടത്ത് ഒതുങ്ങിക്കൂടി ഭഗവാൻ കൃഷ്ണന്റെ തിരുനാമോച്ചരണം കൊണ്ട് കൃഷ്ണാവധത്തിൽ പൂർണ്ണത വരുത്താൻ തുനിഞ്ഞേക്കാം. എന്നാൽ ഈ തത്വശാസ്ത്രത്തിൽ തികച്ചും പരിശീലനം നേടുന്നതിന് മുമ്പ് വിജന സ്ഥലത്തിരുന്ന് കൃഷ്ണന്റെ നാമം ഉച്ചരിക്കുന്നത് യുക്തമല്ല. അതായത് ഹരിദാസ് ഠാക്കൂർ അറിയാം, നാമാചാര്യൻ ഹരിദാസ് ഠാക്കൂറിനെ പോലെ വൃന്ദാവനത്തിലേക്ക് ഓടിപ്പോയി ഒരു സ്മൂലക്കിരുന്ന് നമുക്ക് നാമം ജപിക്കാൻ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. നമ്മളൊക്കെ ഗൃഹസ്ഥരാണ്, നമുക്ക് അച്ഛനമ്മമാരുണ്ട്, മക്കളുണ്ട്, കുട്ടികൾ, പിന്നെ വീട്ടിലെ ഭർത്താവ്, ഭാര്യ എല്ലാവരും ഉണ്ട്, നമുക്ക് ജോലിയുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഗൃഹസ്ഥരാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് എല്ലാം ഉപേക്ഷിച്ച് ഒരു സ്ഥലത്ത് ഓടിപ്പോവാൻ പറ്റില്ല.
സ്ഥാനേ സ്ഥിത ശ്രുതികഥാ ധനവാൻ മനോഹരം. നമ്മൾ എവിടെയാണോ അവിടെ ഭഗവാന്റെ തിരുനാമം ജപിച്ച് ഭാഗവതും ഭഗവത്ഗീതൊക്കെ എന്താ പറയാ കേക്കും പാരായണൊക്കെ ചെയ്ത് ഡെയിലി പ്രസാദമൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ കൃഷ്ണാവബോധത്തിൽ ജീവിക്കുകയാണ് വേണ്ടത്. അപ്പൊ ചിലപ്പോൾ ചില പേര് പറയും എന്താ പറയാ, ഒരുപാട് മാതാജിമാര് കംപ്ലൈന്റ് ചെയ്തു, വീട്ടുകാരൊക്കെ കംപ്ലൈന്റ് ആ, എപ്പോഴും നാമം ജപിക്കുന്നു, എപ്പോഴും ക്ലാസ് എന്ന് പറഞ്ഞ് നടക്കുന്നത്, എനിക്ക് ഇതൊക്കെ തന്നെയാണോ പണിയുന്നത്, ഒന്നും ചെയ്യാണ്ടെങ്കിലും ഇരിക്കുകയാണോ, നാമം ജപിച്ച് വെറുതെ ഇരിക്കുന്നതാണോ, ഒന്നും ചെയ്യുന്നില്ല എന്നാ അവരെ വിചാരം. അതായത് നിഷ്ക്രിയത്വം. കൃഷ്ണാവബോധത്തെ അങ്ങനെയാണ് എല്ലാവരും കാണുന്നത്. എനിക്ക് വേറെ പണിയൊന്നുമില്ല, വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, സ്ഥിരം നാമം ജപിക്കുന്നു അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നു, അവരെ വിചാരം അത് ഒരു പ്രവൃത്തിയല്ല എന്നാ. പക്ഷെ നമ്മൾ ചെയ്യുന്ന എന്താ, ആ കർമ്മം നമ്മുടെ ഒരുപാട് എന്താ പറയാ പാപങ്ങൾ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മളൊക്കെ പാപം ചെയ്തവരാണ് അല്ലെ. എന്താണ് അതിന്റെ തെളിവ്? എന്ത് തെളിവാണ്? നമ്മളൊക്കെ ഈ ജന്മം അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മം പാപം ചെയ്തിന് എന്നുള്ളതിന്റെ തെളിവ് എന്താ? ഈ ഭൗതിക ലോകത്തിൽ തെളിവല്ലേ? നമ്മൾ ഈ ഭൗതിക ലോകത്താണ് ഇപ്പോഴും ഉള്ളത്, പുനർജനിച്ചുകൊണ്ടിരിക്കുന്നത്, ജന്മമൃത്യു ജരാവ്യാധിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ പാപം ചെയ്തില്ലെങ്കിൽ നമ്മളിപ്പം ഭഗവാന്റെ കൂടെ ഉണ്ടാവും അല്ലെ. ഗോലോക വൃന്ദാവനത്തെ വൈകുണ്ഠത്തിലോ ഭഗവാന്റെ സേവയും ചെയ്ത് അവിടെ ഉണ്ടാവും നമ്മള്. പക്ഷെ നമ്മളൊക്കെ എന്തുകൊണ്ടാ പിന്നെയും പുനർജനിച്ച് ഈ ഭൗതിക ലോകത്ത് വന്നിരിക്കുന്നത്? പാപികളായതുകൊണ്ട്. അപ്പൊ പ്രഭുപാദൻ പറയുന്നു, ഈ ജന്മം നിങ്ങൾ പാപം ചെയ്തില്ലെങ്കിലും കഴിഞ്ഞ ജന്മം, എത്രയോ ജന്മം, 84 ലക്ഷം യോനി വർഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മൾ തീർച്ചയായും എന്തെങ്കിലും പാപം ചെയ്ത് കാണും. അപ്പൊ അത് ഇല്ലാണ്ടാക്കാനാണ് നമ്മൾ കൃഷ്ണാവബോധത്തോടെ ഇതിൽ ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നു, പ്രഭുപാദൻ പറയുന്നു, നമ്മൾ ഒരിക്കലും 2 തരം ഭക്തന്മാരുണ്ട്. ആരാണെന്നറിയോ? ഇപ്പൊ ഒരു സ്ഥലത്ത് മാത്രം ഇരുന്ന് ഭഗവാന്റെ നാമം മാത്രം ഉച്ചരിക്കുന്നവർ എന്താ പറയാ? ആർക്കറിയാം? ഭജനാനന്ദി. വെരി ഗുഡ്, ഭജനാനന്ദി. പിന്നെ പ്രീച്ചിങ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ എന്താ പറയാ? ഗോഷ്ഠാനന്ദി. വെരി ഗുഡ്, വൃന്ദാനം. അതെ. ഓക്കെ, സോ 2 തരം ആൾക്കാരുണ്ട്. ഭക്തന്മാർ തന്നെയാ അവര്. ഭജനാനന്ദീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൃന്ദാവനത്ത് പോയാൽ കാണാം ഒരുപാട് ഭജനാനന്ദി സ്വാമിമാര് അല്ലെ ബാബാജിമാര്, അമ്മമാര്. അവര് അവരുടെ ഭക്തി സേവ, അതായത് അവരെ സാധന മാത്രം ചെയ്യും. അവര് നാമം ജപിക്കും, നന്നായി നാമം ജപിക്കും, അവര് ഏകാദശി എടുക്കും, എന്താ പറയാ, ശാസ്ത്രങ്ങളൊക്കെ വായിക്കും, കീർത്തനം ചെയ്യും. അപ്പൊ അവരുടെ സ്വന്തം കാര്യം മാത്രം, സ്വന്തം സാധന മാത്രം ചെയ്യുന്നവരെ ഭജനാനന്ദീസ് എന്ന് പറയും. ഗോഷ്ഠാനന്ദി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് പരോപകാരം ചെയ്യുന്നവർ, പ്രീച്ച് ചെയ്യുന്നവർ, പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നവർ. അവരെയാണ് പ്രഭുപാദർക്ക് കൂടുതൽ ഇഷ്ടം, അല്ലെങ്കിൽ കൃഷ്ണന് കൂടുതൽ ഇഷ്ടം. എന്തുകൊണ്ടാ? അവര് ചൈതന്യ മഹാപ്രഭു പറഞ്ഞതുപോലെ ഭാരത് ഭൂമിയിലെ മനുഷ്യ ജന്മ ഹോലയാർ ജന്മ സാർത്ഥക്കറി കറോ പരോപകാർ. ചൈതന്യ മഹാപ്രഭു എന്താ പറഞ്ഞേ? ഭാരത് ഭൂമിയിൽ ജനിച്ച എല്ലാവരും സ്വന്തം ജീവിതം സാക്ഷാത്കരിക്കണം, അത് കൂടാതെ മറ്റുള്ളവർക്കും അത് പറഞ്ഞു കൊടുക്കണം. നല്ലൊരു മാങ്ങ നമ്മൾ കഴിച്ചു, മാർക്കറ്റിൽ വന്ന് അല്ലെങ്കിൽ ഇന്ന ഷോപ്പിൽ നല്ലൊരു മാങ്ങ വാങ്ങി, അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമായി ആ മാങ്ങ. അപ്പൊ നമ്മൾ എന്തായാലും ഫ്രണ്ട്സിനെ റെക്കമെൻഡ് ചെയ്യില്ലേ? അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലെ ആരെങ്കിലും വിളിച്ച് പറയും, ഇത് ഇന്ന ഷോപ്പില് ഇന്ന മാങ്ങ, ഇത് പോയി വാങ്ങണം, നിങ്ങൾ തീർച്ചയായും കഴിക്കണം, നല്ല ടേസ്റ്റ് ആണെന്ന് പറയും അല്ലെ. അതുപോലെ നമ്മൾ കൃഷ്ണാവബോധം രുചിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ പരം ദൃഷ്ടുവാനി വർത്തന്റെ ആ ഹൈ ടേസ്റ്റ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അത് വിതരണം ചെയ്യണം. നമ്മൾ വിതരണം ചെയ്യുന്നതിന് നമ്മുടെ അറിവും എല്ലാം കൂടും. നമ്മൾ ഒരാൾക്ക് കൂടുതൽ കൃഷ്ണനെ കൊടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ കൃഷ്ണഭക്തി കിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഗോഷ്ഠാനന്ദി ആവണം, ഭജനാനന്ദി മാത്രം. നിങ്ങളൊക്കെ ഭക്തിശാസ്ത്ര പഠിക്കുന്ന എന്തിനാ? എല്ലാവർക്കും ഇങ്ങനെ ഓൺലൈനിൽ ക്ലാസ് എടുക്കണം എന്നല്ല, നമ്മൾ അറ്റ്ലീസ്റ്റ് പറ്റുന്ന ആൾക്കാർക്ക്, നമ്മുടെ ബന്ധുക്കൾക്ക് അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ കൃഷ്ണാവബോധം അല്ലെങ്കിൽ ഭഗവാന്റെ നാമത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറും. അപ്പൊ അത് ഗോഷ്ഠാനന്ദി ആവണമെന്നാണ് പ്രഭുപാദർ പറയുന്നത്. എല്ലാവർക്കും ഭജനാനന്ദി ആവാൻ കഴിയില്ല. ശ്രീ ഭഗവാനുവാച ലോകേസ്മിൻ വിവിധ നിഷ്ഠ പുരപ്രോക്താമയാനക ജ്ഞാനയോഗേന സാഖ്യാന കർമ്മയോഗേന യോഗിന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പാപരഹിതയായ അർജുന, തത്വജ്ഞാനപരവും അനുഭവമാത്രവുമായ ഊഹാപോഹങ്ങൾ നടത്തുന്നവരും ഭക്തിപൂർവ്വം സേവനമനുഷ്ഠിക്കുന്നവരും എന്നിങ്ങനെ 2 കൂട്ടരാണ് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കുന്നത് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞുവല്ലോ. അപ്പം 2 ആൾക്കാരുണ്ട് അല്ലെ. ഒരാൾക്കാര് ഒരുപാട് ഫിലോസഫി, തത്വജ്ഞാനൊക്കെ ആർജിച്ചിട്ട് ഭഗവാനിലേക്ക് എത്താൻ നോക്കും. ചില ആള് ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിക്കും, അതായത് ഭക്തിയുത സേവനം ചെയ്യും. അതാണ് സാഖ്യയോഗം അഥവാ ജീവന്റെയും ജഡപദാർത്ഥത്തിന്റെയും സ്വഭാവത്തെ വിശകലനം ചെയ്ത് പഠിക്കലാണ് സാഖ്യയോഗം. ഇത് കപിലദേവാണ് ദേവഹൂതി അമ്മക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഭഗവാൻ തന്നെ. സാഖ്യയോഗം എന്ന് പറഞ്ഞാൽ മാറ്റർ ആൻഡ് സ്പിരിറ്റ്, അതായത് ആത്മാവും ശരീരത്തിനെയും കുറിച്ചുള്ള വ്യത്യാസങ്ങൾ പഠിക്കുന്നത്. ഊഹാപോഹങ്ങളിലൂടെയും ഗവേഷണങ്ങളുടെയും തത്വജ്ഞാനം നേടാൻ ഉദ്ദേശിക്കുന്നവരുടെ വഴിയാണ് അത്.
അതായത് അവര് മെന്റൽ സ്പെക്കുലേഷൻ, വെറുതെ ഊഹിക്കും. ഇപ്പൊ പ്രഭുപാദർ ഉദാഹരണം പറയുന്നത്, നമ്മളിപ്പം അച്ഛൻ ആരാണെന്ന് അറിയണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? അമ്മേനോട് ചോദിച്ചാൽ മതി അല്ലെ? അല്ലാണ്ട് ഒരുപാട് ഊഹാപോഹങ്ങളൊക്കെ ചെയ്ത് ഇന്ന ആളാണ് എന്റെ അച്ഛൻ, ഇന്ന ആളാണോ എന്നൊക്കെ ഇങ്ങനെ ഊഹാപോഹങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. സിമ്പിൾ ആയിട്ട് അമ്മയോട് പോയി ചോദിച്ചാൽ അമ്മ പറഞ്ഞുതരും. അതുപോലെ ഗുരുവിനോട് പോയിട്ട് ഭഗവാൻ ആരാണ്, ഭഗവാനിലേക്ക് എങ്ങനെ എത്താന്ന് ചോദിച്ചാൽ ഗുരു പറഞ്ഞുതരും. ഞാനിനാ തത്വദർശിന, ബിക്കോസ് തത്വദർശിയാണ് അവർ അല്ലെ. അപ്പൊ നമ്മൾ ഒരിക്കലും എന്താ പറയാ ഊഹാപോഹങ്ങളിലൂടെ ഭക്തി ചെയ്യാൻ പാടില്ല. മറ്റേ കൂട്ടുകാരോട് ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്ന കൃഷ്ണാബോധത്തിലൂടെ പ്രവർത്തനം, കൃഷ്ണാബോധത്തിലുള്ള പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടത്. ബുദ്ധിയോഗം എന്ന് പറയുന്നത് എന്താ? ഭക്തിയോഗം തന്നെ. കൃഷ്ണാബോധത്തിലെ പദ്ധതിക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവർ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തരാകുന്നു. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവത്ഗീത 18-ാം അധ്യായത്തിലെ 66-ാം ശ്ലോകം എന്താ? ഭഗവാൻ എന്താ പറയുന്നേ? വൃന്ദാ മാതാജി. മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. വെരി ഗുഡ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഭഗവാൻ പറയുന്നത് ഭയപ്പെടേണ്ട, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ ശരണം പ്രാപിച്ചാൽ തീർച്ചയായും എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും ഞാൻ മോചിപ്പിക്കും. അപ്പം കൃഷ്ണാബോധത്തിലെ നമ്മൾ ചെയ്യുന്നത് എന്തും, സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന് നമ്മൾ പറഞ്ഞ് ചെയ്യുന്നത് എന്തും എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തരാകും. അതല്ലേ നമുക്ക് വേണ്ടത്. മോക്ഷപ്രാപ്തിക്ക് എന്താ വേണ്ടത്? കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തനാകണം. അത് പുണ്യം മാത്രം, പാപകർമ്മങ്ങളിൽ മാത്രം നിങ്ങൾ മുക്തിയായാൽ മതിയോ? പുണ്യം മാത്രം ചെയ്താൽ എന്താ പറ്റുക? ഞാൻ ഇപ്പൊ വെറും പുണ്യം മാത്രം ചെയ്യുന്നു എന്റെ ജീവിതത്തില്, അപ്പൊ എന്താ സംഭവിക്കുക? മോക്ഷം കിട്ടോ? ഇല്ലേ? സ്വർഗത്തിൽ പോകും. സ്വർഗത്ത് പോകും. സ്വർഗത്ത് പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? പിന്നെ അതിനുശേഷം അവിടുന്ന് വെരി ഗുഡ്. ഇവിടെ എല്ലാരും ഭയങ്കര ബുദ്ധിമാന്മാരാണ്. ഇംഗ്ലീഷ് ബാച്ചിലേയും കളി ബുദ്ധിമാരാണ് മലയാളം ഡിവോട്ടീസ്. ശരി. ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി. അവിടെ പോയി കഴിഞ്ഞാലും നമ്മുടെ പുണ്യം കഴിഞ്ഞാൽ, നമ്മുടെ വിസ കഴിഞ്ഞാൽ തിരിച്ച് ഭൂമിയിലേക്ക് തന്നെ വരണം വരും. അപ്പം പുണ്യം മാത്രം ചെയ്തിട്ടും ഒരു കാര്യമില്ല അല്ലെ, തിരിച്ച് അതേ പുനർജനിക്കേണ്ടി വരും. അപ്പം കർമ്മബന്ധങ്ങളിൽ പുണ്യം പാപവും രണ്ടും ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. ഒരു വിത്ത് നിങ്ങളുടെ വീട്ടിലുണ്ട്. ആ വിത്ത് നിങ്ങൾ നട്ടിട്ട് ഒരു ചെടി വരും. പക്ഷെ ആ വിത്ത് മുളയ്ക്കാതിരിക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മുളയ്ക്കാൻ പാടില്ല. അത് എന്ത് ചെയ്യണം? വെള്ളം നിങ്ങൾ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ മഴ പെയ്യല്ലോ. ആ ചൂടുവെള്ളം ഒഴിച്ചാൽ ചില പേര് വറക്കും, ചില പേര് പറഞ്ഞു ചൂടുവെള്ളം ഒഴിച്ച് അത് അത് നട്ടതിന് ശേഷം. പക്ഷെ നടുന്നതിന് മുമ്പേ അത് മുളക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? ഒന്നിക്ക് അത് വറക്കണം, അല്ലെങ്കിൽ അത് ചൂടുവെള്ളത്തിലിട്ട് ബോയിൽ ചെയ്യണം അല്ലെ, തിളപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ആ സീഡ് ജെർമിനേറ്റ് ചെയ്യില്ല, അല്ലാതെ വിത്ത് മുളക്കില്ല. അതുപോലെ നമ്മൾ ചെയ്യുന്ന പാപമൊക്കെ ഒരു ബീജത്തിന്റെ രൂപത്തിൽ, അല്ലെങ്കിൽ ഒരു സീഡായിട്ട്, ഒരു വിത്തായിട്ട് അവിടെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ചെയ്തു ആ പാപം. പക്ഷെ അത് മുളയ്ക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? വറക്കണം, അല്ലെങ്കിൽ അത് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിക്കണം. ആ പ്രക്രിയയാണ് ഭക്തിയുത സേവനം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചന, വന്ദനം, ദാസ്യം, സാഖ്യമാത്മ നിവേദനം. ഈ 9 ഭക്തിയുത സേവ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത പാപം മാത്രമല്ല പുണ്യവും അതിന്റെ വിത്ത് മുളക്കില്ല. നാഥജി പറഞ്ഞത് വിത്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഓൾറെഡി പാപം ചെയ്തു എന്നിട്ട് അത് മുളയ്ക്കാൻ പോകുന്നുണ്ടെങ്കിൽ അത് വേരോടെ അറുത്ത് മാറ്റണം. അല്ലെങ്കിൽ പുല്ലൊക്കെ വെറുതെ ചെത്തിക്കളഞ്ഞാൽ പിന്നെയും പുല്ല് കിളയ്ക്കും, വളരും അല്ലെ. അപ്പൊ അത് വേരോടെ ഇല്ലാണ്ടാക്കാൻ കൃഷ്ണാബോധത്തിന് പറ്റും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാം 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 ഹരേ ഹരേ. ഭഗവാന്റെ തിരുനാമം ജപിക്കുമ്പം നമ്മൾ ചെയ്ത പാപവും പുണ്യം എല്ലാത്തിനെയും വിത്ത് ഇല്ലാണ്ടാകും. തത്വശാസ്ത്രം ഇല്ലെങ്കിൽ മതം വെറും വികാരാവേശമാവും, ചിലപ്പോൾ മതഭ്രാന്തും. മതമില്ലാത്ത തത്വശാസ്ത്രം മാനസികമായ ഊഹ കച്ചവടമായി കലാശിക്കും. അപ്പം റിലീജിയൻ നമ്മളിപ്പം ആരതി ചെയ്യുന്നു, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷെ നമ്മൾ ഭഗവത്ഗീതയും ഭാഗവത ശാസ്ത്രങ്ങൾ പഠിക്കുന്നില്ലെങ്കിൽ അത് വെറും മതഭ്രാന്ത്, വികാരാവേശം, സെന്റിമെന്റ്സ് എന്ന് പറയും പ്രഭുപാദർ. റിലീജിയൻ വിത്തൗട്ട് ഫിലോസഫി ഈസ് സെന്റിമെന്റ്സ്. അതായത് നമ്മൾ ഏകാദശി എടുക്കും, പക്ഷെ ഏകാദശി എടുക്കുന്നതിന്റെ പ്രാധാന്യം അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ആരതി ചെയ്യും, പക്ഷെ എന്തിനാ ആരതി ചെയ്യുന്ന അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ നാമം ജപിക്കുക, എന്തിനാ ജപിക്കുന്ന അറിയില്ല. നാമത്തിന്റെ മഹാത്മ്യം അറിയില്ല. ഫിലോസഫി, നമ്മൾ ആത്മാവാണെന്ന് അറിയില്ല. ഇതൊന്നും അറിയാണ്ട് നമ്മൾ വെറും ജപിക്കുക മാത്രം ചെയ്താൽ അത് വെറും വികാരാവേശമായിരിക്കും. പിന്നെയോ നമ്മള് കുറെ ഫിലോസഫി അറിയാം, നമുക്ക് ഭഗവത്ഗീത അറിയാം, എല്ലാം കലക്കി കുടിച്ചിട്ടുണ്ട്, ഭാഗവതം അറിയാം. പക്ഷെ നമ്മൾ നാമം ജപിക്കുന്നില്ല, ഭഗവാന്റെ സേവ ചെയ്യുന്നില്ലെങ്കിൽ അത് വെറും ഊഹാ കച്ചവടം. ഫിലോസഫി വിത്തൗട്ട് റിലീജിയൻ ഇസ് മെന്റൽ സ്പെക്കുലേഷൻ. അപ്പൊ നമ്മൾ എപ്പോഴും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം. അതിനാണ് പ്രഭുപാദർ ഭക്തിശാസ്ത്രി പോലുള്ള ഓരോ കോഴ്സുകൾ നമ്മൾ നടത്തുന്നത്. എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് ഫിലോസഫി അറിയണം, അതായത് തത്വശാസ്ത്രം അറിയണം, നമുക്ക് ജ്ഞാനവും വേണം. അതിന്റെ കൂടെ ഭഗവാന്റെ തിരുനാമം ജപിക്കണം ചെയ്യണം അല്ലെ.
വേദേശ സർവേ റഹമേവ വീര്യം. വേദങ്ങളൊക്കെ പഠിക്കുന്ന എന്തിനാ? ഭഗവാനെ കൂടുതൽ അറിയാൻ. നമ്മള് ഭഗവാന്റെ ഭഗവത്ഗീത ഭാഗവതൊക്കെ പഠിച്ചാൽ എന്ത് പറ്റും? നമ്മൾ കൃഷ്ണാവത്തിൽ ഫിക്സ്ഡ് ആയിരിക്കും. അതായത് നമ്മൾ ഒരിക്കലും മായയിൽ പെട്ടുപോയില്ല, വീണു പോയില്ല. അതിനു വേണ്ടിയിട്ടാണ് ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗമൊക്കെ നമുക്ക് വളരെ പ്രധാനം. ശ്രീപ്രഭാതർ അത് തന്നെയാണ് എപ്പോഴും പറയാറ്. ന കർമ്മണ നാരംഭ നൈഷ്കർമ്മ്യം പുരുഷോ ശ്രുതേ ദേവ സിദ്ധിം സമധിഗച്ഛതി. കർമ്മം ചെയ്യാതിരിക്കുന്നത് കൊണ്ട് മാത്രം ആരും കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാവുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണത നേടുകയുമില്ല. ഞാൻ എന്റെ കർമ്മം ചെയ്യുന്നില്ല, ഞാൻ വെറും എന്താ പറയാ ഭക്തി മാത്രം ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് പുണ്യം കിട്ടോ? ഇല്ല. നമുക്ക് ഡിപ്പെൻഡന്റ് ആയ ആൾക്കാരായത് നമുക്കൊക്കെ ഭഗവാൻ മക്കളെയും എന്താ പറയാ അച്ഛനമ്മമാരെയും ഒക്കെ തന്നിട്ടുണ്ട്. ആത്മാവിളൊക്കെ നമ്മളെ കൂടെ അയച്ചത് എന്തുകൊണ്ടാണ്? നമ്മള് അവരെ സംരക്ഷിക്കണം അല്ലെ? അല്ലെങ്കിൽ നമ്മള് ഒരു കർമ്മം, നമുക്ക് വിധിക്കപ്പെട്ട കർമ്മം നമ്മൾ ചെയ്യണം. അത് ചെയ്തില്ലെങ്കിൽ, അതായത് അർജുനൻ ക്ഷത്രിയനാണ്, അപ്പൊ യുദ്ധം ചെയ്തില്ലെങ്കിൽ അതും പാപമാണ്. കർമ്മത്തിൽ നിന്ന് ഓടിക്കൊണ്ട് രക്ഷപ്പെടുന്നില്ല. പിന്നെ സന്യാസം എടുത്തുകൊണ്ട് മാത്രം ഒരാൾ പൂർണ്ണതയിലെത്തോ? ഇല്ല, അതും തെറ്റാണ്. അപ്പൊ ശരിക്കും കലിയുഗത്തിൽ സന്യാസം അലൗഡ് അല്ല. പക്ഷെ പ്രഭുപാദർ എന്തുകൊണ്ടാണ് കൊടുത്തതെന്ന് വെച്ചാൽ അവരൊക്കെ പ്രീച്ച് ചെയ്യാൻ വേണ്ടി, ഒരുപാട് ശിഷ്യന്മാരെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ പ്രഭുപാദർ സന്യാസം കൊടുത്തിരിക്കുന്നത്. കാരണം സന്യാസം എടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചവര് വീണ് പോവാൻ പാടില്ല. സന്യാസം സ്വീകരിക്കുക അഥവാ ഫലോദിഷ്ട കർമ്മങ്ങളിൽ നിന്ന് പിന്മാറുക എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് പെട്ടെന്ന് നാരായണൻ തുല്യനാവണമെന്ന് ചില തത്വചിന്തകന്മാരുടെ അഭിപ്രായം. ഭഗവാൻ കൃഷ്ണൻ ഈ സിദ്ധാന്തം അംഗീകരിക്കുന്നില്ല. ഹൃദയശുദ്ധി ഇല്ലാത്ത സന്യാസം കേവലം സാമൂഹ്യ മര്യാദകളുടെ ലംഘനം മാത്രമത്രേ. മറിച്ച് വിധിക്കപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാതെ തന്നെ അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ, ഉദ്യോഗം ചെയ്യുന്നത് അതിനുവേണ്ടി അയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് എത്ര തന്നെ തുച്ഛമായിരുന്നാലും ശരി, ഭഗവാൻ അത് സ്വീകരിക്കും. ഇപ്പൊ നമ്മള് ഭക്തിയുത സേവ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ച്, അതായത് കുറെ ആൾക്കാര് ബ്രഹ്മചാരികളാകും, സന്യാസിമാരാകും. അവരൊക്കെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. കാരണം അവര് സ്വന്തം ജീവിതം തന്നെ ഭഗവാന് വേണ്ടി ഒഴിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ് അല്ലെ. പക്ഷേ നമ്മൾ വിധിക്കപ്പെട്ട കർമ്മം ചെയ്യാണ്ട് വെറും ഒരു ഭക്തി ചെയ്യുന്നുള്ള ഒരു ഷോ ആക്കി കഴിഞ്ഞാൽ, വെറും അത് ഒരു ഡ്രാമ ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയല്ല. അപ്പൊ രണ്ടും ചെയ്യണം. പക്ഷേ വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യാതെ നമ്മൾ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ പോലും അത് നമ്മൾ എത്ര തുച്ഛമായാലും അതും ഭഗവാൻ സ്വീകരിക്കും എന്ന് പറയുന്നു. അപ്പം നമ്മൾ ഒരു എന്താ പറയാ പ്രാക്ടിക്കൽ ആവണം. നമ്മൾ ചിലപ്പോൾ വിചാരിക്കും എല്ലാം ഇട്ടെഴിഞ്ഞിട്ട് എവിടെയെങ്കിലും ഓടിപ്പോയിട്ട് ഭക്തി ചെയ്യാന്ന് വിചാരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ കർമ്മഫലം ഇല്ലാണ്ടാകുമോ? ഇല്ല. എത്രയോ ജന്മം നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് കുടുംബത്തിൽ ജീവിക്കുന്നതും, നമുക്ക് ഇന്നൊരു പങ്കാളിയെ കിട്ടിയതും, ഇന്ന മക്കൾ ഉണ്ടാവുന്നതും, ഇന്ന് ജോലി നമ്മൾ ചെയ്യുന്നതൊക്കെ കർമ്മഫലം അല്ലെ. നമ്മൾ അതൊക്കെ ഇട്ട് ഓടി പോകാൻ പറ്റില്ല. പക്ഷെ നമ്മള് ഭക്തിയിൽ ഉയർന്നു വന്ന് സാധന ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പം ഈ അവസാനം പറഞ്ഞത് ശുദ്ധഭക്തന്മാരുടെ കാര്യമാണ്. നമ്മൾ ഒരിക്കലും ശുദ്ധഭക്തന്മാരെ അനുകരിക്കാൻ പാടില്ല. അനുകരൺ അല്ല, അനുചരൺ. അത് അവരെ മഹാജനേന ഗതസ്യ പന്ഥ, അവരുടെ ഫുഡ് സ്റ്റെപ്പ് ഫോളോ ചെയ്യാം. പക്ഷെ നമ്മൾ ഒരിക്കലും അനുകരിക്കാൻ പാടില്ല. അപ്പൊ ഭഗവത് സേവനം നമ്മൾ എത്ര ചെയ്യുന്നതാണ്, എത്ര തുച്ഛമായാലും അത് ഭഗവാൻ സ്വീകരിക്കും. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹതോ ഭയാ. പിന്നെ പ്രഭുപാദർ പറയുന്നു, കുറച്ചെങ്കിലും കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് മറ്റു വൈദിക നിബന്ധനകളെ കാത്തിരിക്കാതെ നേരിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെടാം. ഭാഗ്യവാനായ അയാൾക്ക് ഇത്തരം ചടങ്ങുകളുടെ ആവശ്യമില്ല. കൃഷ്ണാവബോധം സ്വീകരിക്കുന്നത് മൂലം വിധിക്കപ്പെട്ട കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കിട്ടാവുന്ന ഫലങ്ങളെല്ലാം നേരിട്ട് സിദ്ധിക്കുന്നതാണ്. അതായത് ഒരു ചെടിയുടെ വേരിന് വെള്ളമൊഴിച്ചാൽ ആ ചെടി മൊത്തം വെള്ളം കിട്ടും അല്ലെ. അല്ലെങ്കിൽ നമ്മൾ വയറ്റില് ഭക്ഷണം ഇട്ട് കഴിഞ്ഞാൽ ഫുൾ ശരീരത്തിന് പോഷണം കിട്ടും. അതുപോലെ യസ്മിൻ തുഷ്ടം ജഗത് തുഷ്ടി, ഭഗവാൻ കൃഷ്ണന്റെ സേവനം ചെയ്തു കഴിഞ്ഞാൽ നമ്മളെല്ലാം ചെയ്ത പോലെ. കൃഷ്ണഭക്തികറിലെ സർവകർമ്മ കൃതഹോയ്. ചൈതന്യ ചരിതാമൃതം പറയുന്നു, ഭഗവാൻ കൃഷ്ണന്റെ ഭക്തിയുടെ സേവ ചെയ്ത എല്ലാ കർമ്മങ്ങളും ചെയ്ത പോലെയായി. പക്ഷെ അത് ശുദ്ധ ഭക്തന്മാർക്ക് മാത്രമാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇങ്ങനെയൊക്കെയല്ലേ ഞാനും ചെയ്യുന്നത്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കും ഭഗവാന്റെ എന്താ പറയാ കാരുണ്യം കിട്ടില്ലേ. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നത് ശുദ്ധ ഭക്തന്മാരുടെ കാര്യം. അതായത് അന്യാഭിലാഷിത ശൂന്യം, വേറെ ഒരു ആഗ്രഹങ്ങളില്ല. അന്യാഭിലാഷിത ശൂന്യം, ജ്ഞാനകർമാതനാവൃതം, ആനുകൂല്യനെ കൃഷ്ണാനുശീനം ഭക്തിരുത്തമ. ഭക്തിരസാമൃത സിന്ധു പറയുന്നത്
ഓക്കെ, അറ്റൻഡൻസ് ഫോം ഉണ്ട് അവിടെ. അപ്പം ഭക്തിരസാമൃത സിന്ധു പറയുന്നത് നമ്മൾ ഒരിക്കലും വേറെ ഭൗതികമായിട്ടുള്ള ആഗ്രഹിക്കാതെ ഭഗവാന്റെ സേവന ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അത് നമുക്ക് തരും. അതാണ് ശുദ്ധ ഭക്തന്മാര്. ആദ്യം ഭഗവാനിലേക്ക് വരുന്ന 4 കൂട്ടുകാർ ആരൊക്കെയാ? 4 ആൾക്കാർ ഭഗവാനിൽ സറണ്ടർ ആവും അല്ലെ? അതാരൊക്കെയാ? ഏതൊക്കെ ആൾക്കാരാണ് ഭഗവാനിൽ സറണ്ടർ ആവുന്നത്? ആദ്യം പറഞ്ഞില്ലേ 7-ാം അധ്യായം. ചതുർവിധാ ഭജന്തേ മാം യേ ജന സുഹൃതി അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. വെരി ഗുഡ്. ചതുർവിധാ ഭജന്തേ മാം ജന സുഹൃതി അർജുന ആർത്തോ ജിജ്ഞാസുരർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. 4 ആൾക്കാർ ഭഗവാനിൽ സറണ്ടർ ചെയ്യുന്നതൊക്കെ ആർത്തോ, അർത്ഥാർത്ഥോ, ജ്ഞാനി, ജിജ്ഞാസു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരാ? ഭഗവാൻ പറയുന്നത് ഏതാ? ഈ 4 കൂട്ടരില് ഏറ്റവും ജ്ഞാനി. എന്തുകൊണ്ടാ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും. അതായത് അവർക്ക് വേറെ ഒരു ആഗ്രഹങ്ങളും ഇല്ല. ആർത്തോ അർത്ഥാർത്ഥ ജ്ഞാനി ജിജ്ഞാസു. മറ്റുള്ളവർക്ക് പണം വേണം, പിന്നെ ദുഃഖങ്ങൾ ഇല്ലാണ്ടാവണം, പിന്നെ ഭഗവാനെ കുറിച്ച് അറിയണം. പക്ഷെ ജ്ഞാനി എങ്ങനെയാ? ഭഗവാനെ കുറിച്ച് അറിഞ്ഞ് വേറൊന്നും ഭഗവാനിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല ജ്ഞാനി അല്ലെ. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ കൃഷ്ണാവത്തിൽ വരുമ്പോ അങ്ങനെ ഇരിക്കും, നമുക്ക് ഒരുപാട് ദുഃഖങ്ങൾ ഉണ്ടാവും. കൊറോണ സമയത്താണ് കുറെ പേര് കൃഷ്ണാവത്തിലേക്ക് വന്നത്. എന്തുകൊണ്ടാ? ഒരുപാട് വിഷമങ്ങൾ നമ്മൾ അനുഭവിക്കുക. ആ സമയത്താണ് നമുക്ക് ഒരാശ്വാസം കിട്ടാൻ ഭഗവാനിലേക്ക് പോകും. എന്ന് വെച്ചാൽ നമ്മുടെ വിഷമം മാറിക്കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനെ പാലം കിടക്കുന്നോളം നാരായണം അങ്ങനെയല്ല, നമുക്ക് ഭഗവാനെ കൂടുതൽ തന്നെ വേണം അല്ലെ, എപ്പോഴും വേണം. അപ്പം പക്ഷെ ആദ്യം നമ്മൾ കൃഷ്ണാവത്തിൽ വരുമ്പം പൈസക്ക് അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹം വെച്ചിട്ടാ വരിക. പക്ഷെ ക്രമേണ ഹരേ കൃഷ്ണ മന്ത്രം നമ്മളെ ശുദ്ധീകരിച്ച് നമ്മൾ അന്യാഭിലാഷിത ശൂന്യം, ഒരു ഭൗതിക ആഗ്രഹം ഇല്ലാണ്ട് ഭഗവാനെ സേവ ചെയ്യണം, ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നുള്ള ആഗ്രഹത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ ഭക്തി മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വർണ്ണാശ്രമ സമ്പ്രദായം വീണ്ടും അവതരിപ്പിക്കാൻ കഴിയില്ല, ഇത് സാധ്യമല്ല. എന്നാൽ ഒരുവൻ കൃഷ്ണാവത്തിലേക്ക് വരികയാണെങ്കിൽ അവൻ ഒരു കൃഷ്ണാവതിലേക്ക് വരികയാണെങ്കിൽ അവൻ സ്വയമേവ ബ്രാഹ്മണനും ബ്രാഹ്മണനേക്കാൾ മുകളിലുമായി മാറുന്നു. ഒരു വൈഷ്ണവൻ ബ്രാഹ്മണനേക്കാൾ മുകളിലാണ്. ബ്രാഹ്മണന്റെ ക്വാളിറ്റീസിനേക്കാൾ ഉയർന്നതാണ് ഒരു വൈഷ്ണവന്റെ ഗുണങ്ങൾ. അപ്പം കാരണം വൈഷ്ണവന് ബ്രാഹ്മണന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്, പ്ലസ് അവൻ ഭഗവാന്റെ ഭക്തൻ കൂടെയാണ് അല്ലെ. അതാണ് ഏറ്റവും വലിയ ക്വാളിഫിക്കേഷൻ നമുക്ക് വേണ്ടത്. നഹി കശ്ചിത് ക്ഷണമപി ജാതു നിഷ്ഠത്യ കർമ്മകൃത് കാര്യദേഹ്യവശ കർമ്മ സർവ പ്രകൃതി ജൈർഗുണൈ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നുളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്നൊഴിഞ്ഞ് നിൽക്കാനാവില്ല. അപ്പം കാരണം ഗുണസംഗാസ്യ, ഭഗവാൻ ഓരോ ഗുണത്തിനനുസരിച്ച്, അതായത് നമ്മൾ സത്വഗുണത്തിലാണോ തമ ഗുണത്തിലാണോ രജഗുണത്തിലാണോ എന്നനുസരിച്ചിട്ട് ഓരോ കർമ്മം നമുക്ക് ചെയ്യാനുണ്ടാവും. അപ്പൊ ഒരിക്കലും നമുക്ക് കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. പക്ഷെ ആ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ കൃഷ്ണാവത്തിലാണ് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിന് കർമ്മഫലം നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മുടെ യഥാർത്ഥ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താ? ത്യക്താസധർമ്മം ചരണാംബുജം ഹരേ ഭജന്ന പക്വാ അധപതേ തദോയതി യത്ര ക്വവാ ഭദ്രമഭൂതമുഷ്യകിം വാർത്ത ആപ്തോ അപജതാം സ്വധർമ്മത. അപ്പൊ ഇത് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് 1:5-17 പറയുന്നത് ത്യക്താസധർമ്മം ചരണാഭുജം ഹരേ. കൃഷ്ണാവതം സ്വീകരിച്ചവൻ തനിക്ക് ശാസ്ത്ര പ്രകാരം നിർവഹിക്കപ്പെടേണ്ട കൃത്യങ്ങൾ ചെയ്യുകയോ ഭക്തിപൂർവമായ സേവനം ഉചിതമായ വിധം അനുഷ്ഠിക്കുകയോ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഉന്നത നിലവാരത്തിൽ നിന്ന് ഏറെ താഴ്ന്നു പോയെന്നു തന്നെ ഇരിക്കട്ടെ, അയാൾക്കൊന്നും നഷ്ടപ്പെടുകയില്ല, ദോഷമോ ഉണ്ടാവുകയോ ചെയ്യുകയില്ല. മറിച്ച് കൃഷ്ണാവതം ഉദിച്ചിട്ടില്ലാത്ത ഒരാൾ ശാസ്ത്രവിധി അനുസരിച്ച് എല്ലാ ശുദ്ധീകരണ പ്രക്രിയകളും നിറവേറ്റിയാൽ തന്നെ എന്തുണ്ട് ഫലം? അപ്പം ഇതിൽ പറയുന്നു, ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നുണ്ട്, ഭഗവത് ഭക്തിർഹീനസ്യ ജാതി ശാസ്ത്രം ജപസ്തപ അപ്രണസ്യേവദേഹ മണ്ഡലം ലോകരഞ്ജനം. ഭഗവാന്റെ ഭക്തി ഇല്ലെങ്കിൽ, ഭഗവത് ഭക്തി ഹീനസ്യ, ഭഗവാന്റെ ഭക്തി ഇല്ലെങ്കിൽ ജാതി ശാസ്ത്രം ജപസ്തപ, നമ്മൾ എത്ര വലിയ ജാതിയിൽ ഇതിൽ പിറന്ന കുലത്തിൽ പിറന്നാലും ശാസ്ത്രം എത്ര ശാസ്ത്രങ്ങൾ പഠിച്ചാലും ജപസ്തപ എത്ര ജപിച്ചാലും എത്ര തപസ് ചെയ്താലും അപ്രണസ്യേവദേഹസ്യ മണ്ഡലം ലോകരഞ്ജനം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സ്വത്തും കാര്യങ്ങളൊക്കെ നമുക്ക് ഭക്തി ഇല്ലെങ്കിൽ ഒരു ശവം, ചത്ത മനുഷ്യന്റെ, അതായത് ശവത്തില് അലങ്കരിക്കുന്ന പോലെയാണ്. ശവത്തിന് മേലെ എത്ര നമ്മൾ അലങ്കരിച്ചിട്ട് ഒരു കാര്യമില്ല അല്ലെ.
അതുപോലെ നമ്മള് ഭക്തി ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ വേസ്റ്റ് ആണെന്ന് പറയുന്നത്. അതുപോലത്തെ ഒരു ശ്ലോകമാണിത്. രക്താസധർമ്മം ചരണാമുജം ഹരേ. നമ്മുടെ യഥാർത്ഥ ധർമ്മം ഭഗവാന്റെ സേവ ചെയ്യുന്ന, അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ എത്ര വലിയ ബിസിനസ്സുകാരനായാലും എത്ര വലിയ പണക്കാരനാണെങ്കിലും ഒക്കെ വേസ്റ്റാ. അതേസമയം ഭഗവാന്റെ ഭക്തി നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ഒന്നും ഇല്ലെങ്കിലും നമുക്കൊരു നഷ്ടവും ഇല്ല. അപ്പം ഭഗവാന്റെ ഭക്തി ചെയ്യുന്നവർ അത് മനസ്സിലാക്കണം. യസ്തിന്ദ്രിയാണി മനസാ നിയമ്യാരഭതേ അർജുന കർമ്മേന്ദ്രിയ കർമ്മയോഗ മസക്ത സ വിശിഷ്യത്തെ. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ആത്മാർത്ഥതയുള്ള ഒരാൾ പ്രവർത്തന നിരതമായ ഇന്ദ്രിയങ്ങളെ മനസ്സിൽ നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് ആസക്തി കൂടാതെ കൃഷ്ണാവബോധപരമായ കർമ്മങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ അയാളാണ് അത്യുത്തമൻ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടേ? ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവയിൽ ഉൾപ്പെടുത്തണം. അപ്പൊ ഭഗവാനെ ഇന്ദ്രിയങ്ങളുടെ നേതാവ് അല്ലെങ്കിൽ തലവൻ അല്ലെങ്കിൽ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും മാസ്റ്റർ എന്ന ഭഗവാന്റെ പേരെന്താ? ഇന്ദ്രിയങ്ങളുടെയും അധിപൻ ഋഷികേശൻ. അപ്പം ഭക്തിരസാമൃത സിന്ധു പറയുന്നത് സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തി രുച്യത്തെ. ഋഷികേശ സേവനം. എല്ലാ ഇന്ദ്രിയങ്ങളും നമ്മൾ ഭഗവാന്റെ സേവയിലേക്ക് വേണ്ടി ഉൾപ്പെടുത്തണം. അതാണ് യഥാർത്ഥ ഉന്നതി. അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നവൻ അത്യുത്തമനാണ്. കൃഷ്ണാവബോധത്തിൽ ഒരു ആസക്തിയും കൂടാതെ കർമ്മഫലത്തെ ത്യജിക്കല്. അത് എന്ത് കർമ്മയോഗ? നമ്മൾ കർമ്മം ചെയ്തതിന്റെ ഫലത്തെ ത്യജിക്കുന്നതിന് എന്താ പറയാ? അകർമ്മം. അകർമ്മം ഭക്തിയുത സേവയല്ലേ? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ. ആരോ പറഞ്ഞു എന്താ? നിഷ്കാമ കർമ്മയോഗം. വികർമ്മ എന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങൾ മനസ്സിലാക്കണം. കർമ്മം എന്ന് പറയുന്നത് എന്താ? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ കർമ്മം എന്ന് പറയും. കർമ്മകാണ്ഡം എന്ന് പറഞ്ഞാൽ നമ്മള് എന്താ പറയാ, ഫലത്തെ ആഗ്രഹിച്ച് ചെയ്യുന്നതാണ് കർമ്മകാണ്ഡം. നിഷ്കാമ കർമ്മയോഗം എന്ന് പറഞ്ഞാൽ ആഗ്രഹങ്ങളില്ലാതെ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തെ ത്യജിക്കുന്നതാണ് നിഷ്കാമ കർമ്മയോഗം. അകർമ്മം എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനങ്ങളാണ്. വികർമ്മ എന്ന് പറയുന്നത് ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത് അനുസരിക്കാതിരിക്കുക അല്ലെങ്കിൽ മോശമായ കർമ്മങ്ങൾ ചെയ്യുന്നതാണ് വികർമ്മം. ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് പോകുന്നതാണ് വികർമ്മം. അപ്പൊ കർമ്മം, വികർമ്മം, അകർമ്മം, നിഷ്കാമ കർമ്മം, ഇതൊരിക്കലും ഇത് തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. പത്മപത്രം ഇവാംബശ അല്ലെ, ഇത് എന്ത് ഇലയാ? ഇലയുടെ പ്രത്യേകത താമരയില. അതിലെ വെള്ളത്തുള്ളികൾ എങ്ങനെയാ? ഒട്ടിപ്പിടിക്കില്ല. അപ്പൊ അതായത് അവര് അവിടെ ഉണ്ട്, ആ താമരയിലാണെങ്കിൽ പോലും അതിനോട് ഒരിക്കലും അറ്റാച്ച്ഡ് അല്ല, അല്ലെ, ഡിറ്റാച്ച് ആയിട്ടാണ് അവർ ചെയ്യുന്നത്, വിരക്തി വന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ നമുക്ക് അങ്ങനെ ഒരുപാട് വിരക്തിയിൽ ജീവിക്കാൻ പറ്റുന്നല്ല. പക്ഷെ നമ്മൾ ക്രമേണ നമ്മുടെ എന്താ വേണ്ടത്? ഭഗവാനിലേക്ക് നമ്മുടെ അറ്റാച്ച്മെന്റ് കൂടുകയും ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിരക്തി വരികയും ചെയ്യണം. അപ്പൊ അത് നിർബന്ധി കൃഷ്ണ സംബന്ധി യുക്ത വൈരാഗ്യ വെച്ചത്. ഭഗവാനിലേക്ക് നമ്മളെ മനസ്സടുക്കുന്നതിന് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മളെല്ലാം വിട്ടു നിൽക്കും. അപ്പൊ കൃഷ്ണൻ പറയുന്നു, അർജുന നീ യുദ്ധം ചെയ്യും, പക്ഷേ നീ ഒരു കർമ്മത്തിന്റെ ഫലത്തിലേ ആഗ്രഹിക്കാതെ, തോക്കുക വിജയിക്കുക എന്താണ് അതൊന്നും ആഗ്രഹിക്കാതെ നീ ചെയ്യണം. ഇപ്പൊ നമ്മുടെ ഒരു വിത്ത് നട്ടു, ആ വിത്ത് പല തരത്തിലാണ് മുളയ്ക്കുക അല്ലെ. ഇപ്പൊ ഒരു പൂച്ചെടി അല്ലെങ്കിൽ റോസ് ഇതൊക്കെ നടുവാണെങ്കിൽ വേഗം പൂ ഉണ്ടാകും. പക്ഷെ നമ്മളിപ്പോ ഒരു മാവോ പ്ലാവൊക്കെ ഉണ്ടായി അതില് ഫലങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഒരുപാട് വർഷം എടുക്കും അല്ലെ. ഒരു തെങ്ങൊക്കെ അയക്കണമെങ്കിൽ ഒരുപാട് വർഷം എടുക്കും. തൈയായിട്ട് നട്ട് പിന്നെ അത് ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാ അതില് ഫലം ഉണ്ടാവുക. അപ്പം അതിന്റെ അർത്ഥം എന്താ? ഓരോ കർമ്മം നമ്മൾ ചെയ്യുന്നതും ഓരോ ജന്മത്തിലായിരിക്കണം അത് കാണുന്നത്. നമ്മൾ വിചാരിക്കും എന്തുകൊണ്ടാ ഒരു നല്ലൊരു മനുഷ്യൻ നമ്മളെ വീട്ടിലെ അയൽവക്കത്ത് നല്ലൊരു മനുഷ്യനുണ്ട്, ആ മനുഷ്യന് പക്ഷെ എപ്പോഴും ദുഃഖങ്ങൾ മാത്രമാണ് വരുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കും ഇതെന്തുകൊണ്ടാ നല്ലൊരു മനുഷ്യൻ, വൈ ഈസ് ബാഡ് തിങ്സ് ഹാപ്പൻ ടു ഗുഡ് പീപ്പിൾ, എന്തുകൊണ്ടാ മോശം കാര്യങ്ങൾ നല്ല ആൾക്കാർക്ക് മോശം കാര്യങ്ങൾ നടക്കുന്നത്? ആ വ്യക്തി കഴിഞ്ഞ ജന്മം എത്രയോ ജന്മം മുമ്പ് പാപങ്ങൾ ചെയ്ത് കാണും അല്ലെ. ധൃതരാഷ്ട്രയുടെ 100 മക്കള് മരിക്കാനുണ്ടായത് എന്തുകൊണ്ടാ മരിച്ചത്? എന്ത് കർമ്മമാണ് അദ്ദേഹം ചെയ്തത്? 50 ജന്മങ്ങൾക്ക് മുൻപ് ഒരു പക്ഷിയുടെ 100 മുട്ടകള് ഇല്ലാണ്ടാക്കി അല്ലെ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മക്കളും, പക്ഷെ എന്തുകൊണ്ട് 50 മാതാജി പറഞ്ഞ 50 ജന്മങ്ങൾ മുമ്പാണ് അദ്ദേഹം ആ കർമ്മം ചെയ്തത്. എന്തുകൊണ്ട് 50 ജന്മത്തിന് ശേഷം അദ്ദേഹം ആ കർമ്മഫലം അനുഭവിച്ചത്?
ആ 100 50 ജന്മങ്ങൾ പുത്രന്മാരുണ്ടാവാനുള്ള 100 കുട്ടികൾ ഉണ്ടാവാനുള്ള പുണ്യം ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ അതുപോലെ നമ്മൾ അനുഭവിക്കുന്നത് ഓരോന്നും നമ്മൾ ഈ ജന്മം ചെയ്തതായിരിക്കില്ല, കഴിഞ്ഞ ജന്മം ചെയ്തായിരിക്കില്ല, എത്രയോ ജന്മം മുമ്പ് 50 100 ജന്മം മുമ്പ് ചെയ്ത കർമ്മഫലാണ് നമ്മൾ ചിലപ്പോ ഈ ജന്മം അനുഭവിക്കുന്നത്. ചില ആളുകള് ഈ ജന്മം കുറെ തെറ്റുകൾ ചെയ്യും, പക്ഷെ ഈ ജന്മം തന്നെ അത് അനുഭവിക്കണമെന്നില്ല, അടുത്ത ജന്മം അല്ലെങ്കിൽ എത്രയോ ജന്മം കഴിഞ്ഞതിന് ശേഷമാണ് അവരത് അനുഭവിക്കുക. അതാണ് ജെർമിനേഷൻ. അതായത് ഓരോ നമ്മൾ ചെയ്യുന്ന പാപം ഒരു വിത്തായി കഴിഞ്ഞാൽ ആ വിത്ത് മുളയ്ക്കുന്നത് ഓരോരോ രീതിയിലാണ്. ഇപ്പൊ മുളയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എത്ര വർഷം എടുക്കും മുള ഉണ്ടാവാൻ? ആരും കേട്ടിട്ടുണ്ടോ? മുള അതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എത്ര വർഷം എടുക്കും എന്നറിയോ? 5 വർഷമൊക്കെ എടുക്കും മുള ഉണ്ടായി വരാൻ. പക്ഷെ അത് ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയതാവും അല്ലെ, ഭയങ്കര വലിയ മുളകളായി മാറും. അപ്പൊ അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിന്റെ റൂട്ട് സിസ്റ്റം പറയുന്ന അതിന്റെ വേര് വളരെ നീളത്തിൽ അതിന്റെ വേര് പോകും. അപ്പൊ ആദ്യത്തെ 5 വർഷം നമ്മളൊന്നും കാണില്ല, ഇതിന് മുളക്കാത്ത പോലെ ഉണ്ടാവും. പക്ഷെ വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുമ്പം 5 വർഷം, അപ്പൊ 5 വർഷം അത് എടുക്കും മുളയ്ക്കാൻ. അതേസമയം വേറെ ചെടികളൊക്കെ നട്ടു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി വേഗം തന്നെ പൂവുണ്ടാവും. എത്രയോ ആഴ്ച കഴിഞ്ഞാൽ പൂവുണ്ടാവും, ദിവസം കഴിഞ്ഞാൽ പൂവുണ്ടാവും. അപ്പം ഇത് ഓരോ സ്റ്റേജ് ആണ്, നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ സ്റ്റേജ് ആണ്. ഓരോ കർമ്മങ്ങൾ വേഗം തന്നെ ഇതിന്റെ കർമ്മഫലം വരും. ഓരോ കർമ്മം വല്ലേ വരും. ഈ കൂട്ടത്തിൽ ആരെങ്കിലും ലെവൽ 3 വിദ്യമതിയുടെ ലെവൽ 3 അറ്റൻഡ് ചെയ്യുന്നില്ലേ? ഭക്തിരസാമൃത സിന്ധു കഴിഞ്ഞില്ലേ? അതിൽ ആദ്യത്തെ അധ്യായത്തില് രൂപഗോസ്വാമി പറയുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ പാപം ചെയ്യുന്നത്? പാപം ചെയ്യാനുള്ള ആഗ്രഹം വരുന്നത് എന്തുകൊണ്ടാ? അവിദ്യ. വെരി ഗുഡ് മാലതി. അജ്ഞാനം, അവിദ്യ കാരണം നമ്മൾ പാപം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവും. പാപം ചെയ്യാനുള്ള ആഗ്രഹത്തിന് എന്താ പറയാ? ആ സ്റ്റേജ് എന്താ? അതിനൊരു വാക്ക് പറയല്ലോ, പാപം ചെയ്യാനുള്ള ആഗ്രഹത്തിന് ബീജം. വെരി ഗുഡ്. സോ ആദ്യം അവിദ്യ അല്ലെങ്കിൽ അജ്ഞാനം കാരണം നമുക്ക് പാപം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ട്, അതാണ് ബീജം. ബീജം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും? അടുത്ത സ്റ്റേജ് എന്താ? ആഗ്രഹം വന്നു കഴിഞ്ഞാൽ പിന്നെ പാപം ചെയ്യും. അപ്പൊ പാപം, അപ്പൊ അജ്ഞത, പിന്നെ അല്ലെങ്കിൽ അവിദ്യ, പിന്നെ ബീജം, പിന്നെ പാപം. പാപം ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോഴുള്ള സ്റ്റേജ് ഏതാ? അപ്രാരബ്ധ സ്റ്റേജ്, അൺമാനിഫെസ്റ്റഡ്. അതായത് പാപ പ്രതികരണം വന്നില്ല. അതിനുശേഷം പാപ പ്രതികരണം വന്നില്ലെങ്കിൽ പിന്നെ പിന്നെയും പാപം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവും. അതിനെന്താ പറയാ? കൂട്ടം. വെരി ഗുഡ്. അത് കഴിഞ്ഞിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ പിന്നെ എന്ത് സംഭവിക്കും? പ്രാരബ്ധ സ്റ്റേജ് വരും. അതായത് നമ്മള് പാപം അത് കഴിഞ്ഞിട്ടാകുമ്പോ ക്ലേശം അല്ലെ, ദുഃഖം. അപ്പം അറിയാത്തവയ്ക്ക് ഞാൻ പറയാം. ആദ്യം അവിദ്യ അല്ലെങ്കിൽ ഇഗ്നോറൻസ്, അവിദ്യ കാരണം, അജ്ഞത കാരണം നമുക്ക് പാപം ചെയ്യാനുള്ള ആഗ്രഹം ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് എനിക്ക് പെട്ടെന്ന് എന്താ പറയാ, പണക്കാരനാവണം. ഞാൻ എന്ത് ഒരുപാട് എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കണം. അപ്പം ആ ഒരു അജ്ഞതയാണ് എനിക്ക്, അറിയില്ല എങ്ങനെയാ പൈസ ഉണ്ടാക്കേണ്ടത്. ആ ഒരു ഇങ്ങനെ തെറ്റായ വഴിയിൽ പൈസ ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ള അറിവ് എനിക്കില്ല. അപ്പൊ അജ്ഞത. അപ്പം പാപം ചെയ്യാനുള്ള ആഗ്രഹം എനിക്കുണ്ടായി, അതാണ് ബീജം. അതായത് ഒരു ബാങ്ക് കുത്തി തുറന്ന് പൈസ എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായി, അതാണ് ബീജം. അത് ആ ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? പാപം ചെയ്യും. ബാങ്ക് കൊള്ളയടിക്കും. കൊള്ളയടിച്ചു കഴിഞ്ഞാൽ അപ്രാരബ്ധ സ്റ്റേജ്, അതായത് എനിക്ക് അതിന്റെ കർമ്മഫലം വന്നില്ല, ഞാൻ കൊള്ളയടിച്ചു, പക്ഷെ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തില്ല, അതാണ് അപ്രാരബ്ധ സ്റ്റേജ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോലീസ് എന്നെ അറസ്റ്റ് ചെയ്തില്ലല്ലോ, അപ്പം എനിക്ക് കോൺഫിഡൻസ് കൂടും, ഞാൻ പിന്നെയും ബാങ്ക് കൊള്ളയടിക്കാൻ തുടങ്ങും. ആ ഒരു ആഗ്രഹത്തിന് കൂട്ടം എന്ന് പറയുന്നത്, പിന്നെയും ചെയ്യുന്നതാണ് കൂട്ടം. ആ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ ഒരു ദിവസം പോലീസ് എന്നെ പിടിക്കും, അതാണ് പ്രാരബ്ധ സ്റ്റേജ്. പിന്നെ എന്തായാലും ജയിലിൽ പോകും, അതാണ് ക്ലേശം. അപ്പൊ മനസ്സിലായോ? ഇതാണ് ആ സൈക്കിൾ. വിദ്യ അല്ലെങ്കിൽ ഇഗ്നറൻസ്, അജ്ഞത, പിന്നെ ബീജം, പിന്നെ പാപം ചെയ്യും, അത് കഴിഞ്ഞാൽ അൺമാനിഫെസ്റ്റഡ് റിയാക്ഷൻ, അതാണ് അപ്രാരബ്ധ സ്റ്റേജ്. അപ്രാരബ്ധ ഘട്ടം കഴിഞ്ഞിട്ടാകുമ്പോൾ കൂട്ടം. പിന്നെ ആ സൈക്കിൾ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രാവശ്യം നമ്മള് പാപ പ്രതികരണം വരും, റിയാക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് പ്രാരബ്ധ സ്റ്റേജ്, പ്രാരബ്ധ ഘട്ടം, പിന്നെ ക്ലേശം. അപ്പം നമ്മൾ എവിടെയാണ് ഇത് കട്ട് ചെയ്യേണ്ടത്? ഈ സൈക്കിള് എവിടെ കട്ട് ചെയ്യണം? എവിടെയാണ് നമ്മളത് ഇല്ലാണ്ടാക്കേണ്ടത്? വെരി ഗുഡ്. അജ്ഞതയിൽ ഇല്ലാണ്ടാവണം. അപ്പൊ അജ്ഞത ഇല്ലാണ്ടാവാനാണ് നമ്മൾ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കുന്നത്. ഏത് കറക്റ്റ് തെറ്റ്, ഏതാ ശരി തെറ്റ് എന്നൊക്കെ മനസ്സിലാക്കി നമ്മൾ ജീവിക്കണം. അപ്പം അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്നതിന്റെ ദുഃഖത്തിന് കാരണം ആരാ? നമ്മൾ തന്നെ. നമ്മൾ ആരെയും അവൻ കാരണം ഞാൻ ഇങ്ങനെ വിഷമിച്ചു അല്ലെങ്കിൽ ഇവർ കാരണം വിഷമിച്ചു എന്ന് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഞാൻ ചെയ്ത കർമ്മഫലം ഞാൻ അനുഭവിക്കുന്നു, അത്രേ ഉള്ളൂ എന്ന് വിചാരിക്കണം. ഇതൊരു ഡോമിനോസ് ഇഫക്റ്റ്. ഇതായിരിക്കാൻ അറിയോ എന്താ സംഭവം? ഒരു ബ്ലോക്ക് തട്ടിയിട്ടാ എന്താ സംഭവിക്കുക? എല്ലാം വീഴും അല്ലേ?
അതുപോലെയാണ് കർമ്മഫലങ്ങളും. നമ്മൾ ഒരു കർമ്മം ചെയ്തു, പുണ്യോ പാപോ, എന്നിട്ട് നമ്മൾ വീണ്ടും പുനർജനിക്കും. ഞാൻ ഇപ്പൊ പുണ്യം ചെയ്തു കഴിഞ്ഞാൽ അത് എൻജോയ് ചെയ്യാൻ, അതായത് എന്താ പറയാ, അത് എനിക്ക് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുനർജനിക്കും. ആ സമയത്ത് ഞാൻ വീണ്ടും കർമ്മങ്ങൾ ചെയ്യും അല്ലെ, പിന്നെയും ഞാൻ പുനർജനിക്കും. അങ്ങനെ പുനർജന്മം കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ വേറൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ. ഞാനൊരു പുണ്യം ചെയ്തു, പാപം ചെയ്തു, അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാനൊരു പുണ്യം ചെയ്തു, അത് കറക്റ്റ് ആണോ തെറ്റാണോ? എന്തുകൊണ്ടാ ബാലൻസ് ആവില്ല ഒരിക്കലും. എന്തുകൊണ്ട് ബാലൻസ് ആവില്ല? അതിന്റെ രണ്ടും അനുഭവിക്കണം. രണ്ടിനും. അപ്പം എവറി റിയാക്ഷൻ ഹാസ് ആക്ഷൻ ഹാസ് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ. ന്യൂട്ടന്റെ സിദ്ധാന്തം എന്താ? എന്ത് കർമ്മം ചെയ്താലും അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള റിയാക്ഷൻ എന്തായാലും വരും. പുണ്യം ചെയ്താൽ പുണ്യം കിട്ടും, പാപം ചെയ്താലോ പാപം കിട്ടും, അതിന്റെ റിയാക്ഷനും വരും. ഒരിക്കലും ഒരു പാപം ചെയ്തുകൊണ്ട് പുണ്യത്തിനെ കൊണ്ട് ബാലൻസ് ആവില്ല. കർമ്മം ലോ ഓഫ് കർമ്മ അങ്ങനെയല്ല വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഒരു 1000 പശുക്കളുണ്ട്. അപ്പൊ ഒരു പശുക്കുട്ടിയെ, കിടാവിനെ ഞാൻ അയച്ചു വിട്ടു. അപ്പൊ ആ പശുക്കിടാവ് കറക്റ്റ് ആയിട്ട് അമ്മയുടെ അടുത്തേക്ക് പോവോ? അതിന്റെ അമ്മേനെ തേടി പോവോ? അതോ വേറെ അമ്മേന്റെ അടുത്ത് പോകും? സ്വന്തം അമ്മയെ കണ്ടെത്തും. സ്വന്തം അമ്മേനെ കണ്ടെത്തും അല്ലെ. 1000 പശുക്കൾ ഉണ്ടെങ്കിലും ആ പശുക്കിടാവ് സ്വന്തം അമ്മേന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകും. അതുപോലെ നമ്മൾ എത്ര കർമ്മം ചെയ്തിട്ട് എവിടെ ഒളിക്കാൻ ശ്രമിച്ചാലും, എത്ര ജന്മം 1000 ജന്മങ്ങൾ കഴിഞ്ഞാലും ആ കർമ്മഫലം നമ്മളെ തന്നെ തേടി വരും. അതാണ് ലോ ഓഫ് കർമ്മ. അപ്പൊ നമ്മൾ എന്താ വേണ്ടത് അതിന്? ഇപ്പൊ കൊറോണ വന്നു, ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെട്ടു, ഒരുപാട് പേർക്ക് കുറെ ദുഃഖങ്ങൾ ഉണ്ടായി. പക്ഷെ ചില പേർക്ക് കൊറോണയും വന്നില്ല അല്ലെ. ചില പേര് നന്നായിട്ട് തന്നെ ജീവിച്ചു, ഒരു വിഷമങ്ങളും ഭഗവാൻ വരുത്തിയില്ല. എന്തുകൊണ്ടാ? അതൊക്കെ കർമ്മബലാണ്. നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മത്തിന്റെ ഫലം എന്തൊക്കെയാ? നമ്മൾ പുണ്യം ചെയ്തു എന്നുള്ളതിന്റെ തെളിവ് എന്തൊക്കെയാ? നമ്മള് എങ്ങനെ ജീവിക്കും? ഐശ്വര്യത്തിൽ ജീവിക്കും. ഐശ്വര്യത്തിൽ തന്നെ നല്ല പൈസ ഉണ്ടാവും, പിന്നെ ബുദ്ധി ഉണ്ടാവും, അതായത് നല്ല അറിവുണ്ടാവും, പിന്നെ സമാധാനം, സന്തോഷം ഉണ്ടാവും, പിന്നെ ഉന്നത കുടുംബത്തിൽ ജീവിക്കും. പിന്നെ ഭഗവാൻ ആരോഗ്യം നല്ലതായിരിക്കും, ആരോഗ്യമൊക്കെ ഉണ്ടാകും. അപ്പം നല്ല സൗന്ദര്യം, നല്ല ആരോഗ്യം, നല്ല സമ്പത്ത്, നല്ല വിദ്യാഭ്യാസം, ഇതൊക്കെ നമ്മള് പുണ്യം ചെയ്തേണ്ട ഫലമായിട്ട് ലഭിക്കും. അതേസമയം ഒരുപാട് അസുഖങ്ങൾ, ക്യാൻസർ പോലത്തുള്ള അസുഖങ്ങൾ വരുന്നത്, പിന്നെ വിരൂപമാവുന്നത്, പിന്നെ എന്താ പറയാ വിദ്യാഭ്യാസം ഇല്ലാതാകല്, പിന്നെ പൈസയൊന്നും ഇല്ലാണ്ട് ദരിദ്രമാവുന്നത്, ഇതൊക്കെ നമ്മൾ പാപം ചെയ്തതിന്റെ അടയാളമാണ്. അപ്പൊ പ്രഭുപാദർ പറയുന്നത് നമ്മൾ പുണ്യം ചെയ്തു എന്നുള്ളതിന്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ്? നമ്മളൊക്കെ കൃഷ്ണഭവത്തിൽ എത്തിയത്, അതാണ് ശരിയായ പുണ്യം ചെയ്യുന്നത്. അല്ലാണ്ട് പൈസയും സമ്പത്തും ഐശ്വര്യം, ഇതൊക്കെ വിദ്യാഭ്യാസം, ഇതൊക്കെ ഈ ശരീരം ഇല്ലാണ്ടാവുമ്പോ എല്ലാം പോകും. അതേസമയം കൃഷ്ണാവബോധത്തിൽ എത്തുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ അജ്ഞാത സുകൃതി ചെയ്തു, അല്ലെങ്കിൽ പുണ്യം ചെയ്തു, നമ്മളൊക്കെ എത്രയോ പുണ്യം ചെയ്തു എന്നുള്ളതിന്റെ തെളിവ് അതാണ്. അപ്പം കർമ്മഫലം എന്ന് പറയുന്നത് ഒരു ബൂമറാങ്. ഈ സാധനം മൗഗ്ലിയുടെ കയ്യിൽ കണ്ടു, ഇത് എറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് ആ എറിഞ്ഞ വ്യക്തിന്റെ അടുത്തൊക്കെ തന്നെ പോകും. പക്ഷെ കറക്റ്റായിട്ട് എറിയണം. അപ്പൊ അതുപോലെ നമ്മൾ പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കർമ്മഫലവും വരും, പുണ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കർമ്മഫലവും വരും. ഒരിക്കലും അത് ബാലൻസ് ആവില്ല. പാപം ചെയ്തിട്ട് ഒരു പുണ്യം ചെയ്തു കഴിഞ്ഞാൽ ഒരിക്കലും അത് ബാലൻസ് അല്ല. കർമ്മം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ഒരാളെ കൊന്നിട്ട് ആ കുടുംബത്തിന് ഒരുപാട് പൈസ കൊടുത്തിട്ടൊന്നും കാര്യമുണ്ടോ? ഇല്ല. രണ്ടിന്റെ കർമ്മവും നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഇപ്പം ന്യൂസ് ഒക്കെ തുറന്നു കഴിഞ്ഞാൽ വെറും എന്താ പറയാ ഇങ്ങനത്തെ ന്യൂസുകൾ മാത്രം. കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണ് ഒരുപാട് എന്താ പറയാ മോശ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ. എന്താ ഈ ലോകം എങ്ങോട്ടാ പോകുന്നത്? ഇപ്പൊ ഇതൊക്കെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. കുറച്ച് കലിയുഗം കഴിയുന്നതിനെ ഒരുപാട് മോശമായി വരുക ചെയ്യാ കലിയുഗം. ഒരുപാട് എന്താ പറയാ അധർമ്മങ്ങൾ നടക്കും. അപ്പൊ ഇതൊക്കെ നമ്മളൊരു വ്യക്തിയെ കൊന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക്, ആ ആത്മാവിന് അടുത്ത ജന്മം നമ്മളെ കൊല്ലാനുള്ള അവകാശമുണ്ട്. അത് അറിയുന്നില്ല ഒരു പേർക്ക്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനൊക്കെ റിയാക്ഷൻസ് വരും. നമുക്ക് ഒരിക്കലും ഒരു ജീവൻ ഇല്ലാണ്ടാക്കാനുള്ള ഒരു റൈറ്റും നമുക്കില്ല. ഭഗവാനാണ് ഒരു ജീവൻ തന്നിട്ട്, ആ ഭഗവാന് മാത്രമേ തിരിച്ചെടുക്കാൻ പറ്റൂ. നമ്മൾ ഒരിക്കലും അത് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കാൻ പാടില്ല. ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചാൽ നമ്മൾ സ്വയം ഇല്ലാണ്ടാകും. അപ്പൊ ഈ ജന്മം നമ്മൾ അത് അനുഭവിക്കുന്നുണ്ടെങ്കിലും അതൊരു പ്ലസ് പോയിന്റ്. എന്തുകൊണ്ടാ? ഈ ജന്മം നമുക്ക് ആ കർമ്മം തീർന്നു കിട്ടും. അല്ലെങ്കിൽ അടുത്ത ജന്മം അത് പോകും. ഇപ്പം കോടതിയിലൊക്കെ കാണുന്നില്ലേ, ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ചിലപ്പം തൂക്കുകയറ് കിട്ടും അല്ലെ. അപ്പൊ പറയുന്നത് ആ ജന്മം, ആ കർമ്മം കഴിഞ്ഞു അവിടെ. അഥവാ തൂക്കുകയറ് കിട്ടിയില്ല എങ്കിലും, അല്ലെങ്കിൽ ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞാൽ അത് അവിടെ കഴിഞ്ഞു. അല്ലെ ശിക്ഷ അനുഭവിക്കാണ്ട് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത ജന്മം, വരുന്ന ജന്മത്തിൽ അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും. ഇതൊന്നും ആൾക്കാർക്ക് അറിയില്ല. സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും അറിയില്ല. അവര് വിചാരിക്കും ഇതാണ് ഒരേ ഒരു ജന്മം, ഈ ജന്മം അടിച്ചു പൊളിച്ച് ജീവിക്കുക. ആ പുനർജന്മത്തെ പറ്റി അവർ ചിന്തിക്കുന്ന പോലും ഇല്ല. പക്ഷെ
കൃഷ്ണാവത്തിലുള്ള നമ്മള് അത് ചിന്തിക്കണം. അടുത്ത ജന്മം എങ്ങനെയാവണം എന്നുള്ളത് ഈ ജന്മം നമുക്ക് തീരുമാനിക്കാം. അതുകൊണ്ടാ ഭഗവാനെ നാമം ജപിക്കണം, അല്ലെങ്കിൽ എന്താ വെജിറ്റേറിയൻ ആയിട്ട് ജീവിക്കണം, സത്വഗുണത്തിൽ ജീവിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അടുത്ത ജന്മം നല്ല ജന്മം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഈ ജന്മം തന്നെ മോക്ഷപ്രാപ്തി കിട്ടണമെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണം. നീതം കുരു കർമ്മത്വം കർമ്മജ്ഞായോ കർമ്മണ ശരീരയത്രാപിച്ചതേ പ്രസിദ്ധ്യേത കർമ്മണഃ. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. നൈഷ്കർമ്മത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധിക്കില്ല. അപ്പം അർജുനൻ പേടിച്ചോടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അർജുനന് കൂടിയുള്ള ആൾക്കാരൊക്കെ ഓടും. അപ്പം കൃഷ്ണൻ പറയുന്നു, വിധിക്കപ്പെട്ട കർമ്മം നീ ചെയ്യുക, അതിന്റെ കർമ്മഫലം നീ ആലോചിക്കേണ്ട ആവശ്യമില്ല. യജ്ഞാർത്ഥാത് കർമ്മണോന്യത്ര ലോകോ അയം കർമ്മബന്ധനഃ തദർത്ഥം കർമ്മ കൗന്ദേയ മുക്തസംഗ സമാചര. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞം എന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്, അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. പുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. അപ്പം യജ്ഞാർത്ഥാത് കർമ്മണൻ എത്ര ലോകായം കർമ്മന, നമ്മൾ എന്താ ചെയ്യേണ്ടേ? വിഷ്ണുവിനായിട്ടുള്ള യജ്ഞം ആയിട്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോൾ സർവം കൃഷ്ണാർപ്പണമസ്തു, അല്ലെങ്കിൽ ഓം തത്സത് നമ്മൾ മനസ്സിലെങ്കും വിചാരിച്ചു കഴിഞ്ഞാൽ, ഭഗവാൻ സംതൃപ്തനായി കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കർമ്മബന്ധങ്ങൾ ഉണ്ടാവില്ല. മുക്തനായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. സഹയജ്ഞ പ്രജ്ഞ സൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യാധമേഷ വോ അസ്തിത്വഷ്ടമാ കാമധു. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉൽപ്പാദിപ്പിച്ച ശേഷം അവരെങ്ങനെ ആശീർവദിച്ചു. ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം സത്യയുഗത്തിലുള്ള യജ്ഞം എന്തായിരുന്നു? സത്യയുഗത്തിൽ എന്ത് യജ്ഞമാണ് നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്? തപസ്യ. ത്രേതായുഗത്തില് യജ്ഞങ്ങൾ. ദ്വാപരയുഗം അർച്ചനാ വിഗ്രഹം. കലിയുഗത്തില് നാമസങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമം. എല്ലാവർക്കും ഒരു പ്രാവശ്യം ജപിക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഓക്കെ. അപ്പം സത്യയുഗില് ഹൃദയാധ്യായതേ വിഷ്ണു ത്രേതായാം യജതോമകെ ദ്വാപരേ പരിചര്യായാം കലോർത്തത് ഹരികീർത്തനം. കലിയുഗത്തിൽ ഹരികീർത്തനം അതാണ് പറയുന്നത്. അപ്പം യജ്ഞം ചെയ്യണം എന്നാ പറയുന്നത്. യജ്ഞത്തെ കൊണ്ട് സന്തുഷ്ടരാണ്. അപ്പൊ ഈ യജ്ഞം എന്ന് പറയുന്നത് എന്താ? സങ്കീർത്തന യജ്ഞാണ് ഇവിടെ പ്രഭുപാത്ര ഉദ്ദേശിച്ചുള്ളത്. ഭഗവാൻ അതാ പറയുന്നത്, നാമജപം അല്ലെ. ഭാഗവതത്തിലെ അവസാനത്തെ ശ്ലോകം എന്തറിയോ? 18,000 നാമ സങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം പ്രണാമ ദുഃഖ ശമന നമാമി ത്വം ഹരിം പരം. ഹരിബോൾ. അപ്പൊ എന്താ പറയുക? നാമസങ്കീർത്തനം യസ്യ സർവപാപ പ്രണാശനം. ഭഗവാനെ തിരുനാമം ജപിച്ചു കഴിഞ്ഞാൽ സർവപാപ പ്രണാശനം, എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാക്കും. പിന്നെ പ്രണമൗ ദുഃഖശമനസ്തം നമാമിൻ ഹരിപരം. പ്രണമം, ഭഗവാനെ പ്രണമിച്ചു കഴിഞ്ഞാലോ ദുഃഖങ്ങൾ ഇല്ലാണ്ടാക്കും. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് മന്മനാഭ ഭക്ത മധ്യജിമാം നമസ്കുരു. ഭഗവാനെ നമസ്കരിക്കണം എല്ലാ ദിവസവും. മുട്ടുവേന, നടുവേന ഇതൊക്കെ ഉള്ള ആൾക്കാര് അങ്ങനെ പഞ്ചാംഗ നമസ്കാരം ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കൈകൾ ഉയർത്തിയാലും മതി. ഭഗവാന്റെ മുമ്പില് കൈകൾ ഉയർത്തി കഴിഞ്ഞാൽ അത് ശരണാഗതി നമസ്കാരമായി. അങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ സ്ത്രീകള് പഞ്ചാംഗ നമസ്കാരം, പുരുഷന്മാര് ദണ്ഡവത് നമസ്കാരം ചെയ്യണം. അപ്പം നമ്മൾ തിരുനാമ ജപിക്കുന്നതാണ് എല്ലാ ശാസ്ത്രങ്ങളും പറയുന്നത്. അതാണ് കലിയുഗത്തിലെ യജ്ഞം. സങ്കീർത്തന യജ്ഞവും കൃഷ്ണാവബോധം ഒത്തുപോകുന്നതാണ്. ഭക്തിയുടെ മൂർത്തിമത് ഭാവത്തെ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് അഥവാ കൃഷ്ണനെ കുറിച്ച് ഭാഗവതത്തിൽ സങ്കീർത്തന യജ്ഞത്തെ കുറിച്ചുള്ള വിശേഷ സൂചനകളോടെ പരാമർശിക്കുന്നു. കൃഷ്ണവർണം തുഷാ കൃഷ്ണം സങ്കോപാംഗാസ്ത്ര പാർഷദം യജ്ഞേ സങ്കീർത്തന പ്രായ യജന്തി സുമേധസ. കലിയുഗത്തിൽ സുമേധസ ബുദ്ധിയുള്ള ജനങ്ങൾ സഹചാരി സമേതനായ ഭഗവാനെ സങ്കീർത്തന യജ്ഞത്തിൽ ആരാധിക്കുന്നു. കൃഷ്ണവർണം തുഷ ആ കൃഷ്ണം. കൃഷ്ണൻ തന്നെ എന്ത് വർണ്ണത്തിലാ വരുന്നത്? ആ കൃഷ്ണ, അതായത് ബ്ലാക്ക് അല്ല. ഭഗവാൻ എന്താ കാർമുകിൽ വർണ്ണൻ, ആ കളറായിട്ടല്ല വരുക, സ്വർണ്ണ കളറായിട്ടാ വരുന്നത് അല്ലെ. സംഘോ പാങ്കാസ്ത്ര പാർഷദം, എന്താ പാർഷദമാരെ കൂടിയാ വരുന്നത്. എങ്ങനെ? യജ്ഞേ സങ്കീർത്തന പ്രായം. യജ്ഞേത സങ്കീർത്തനം. യജന്തി സുമേധസ. സുമേധസ അല്പമേധസ, രണ്ട് വാക്കുകളുണ്ട്. സുമേധസ എന്ന് പറഞ്ഞാൽ ഇന്റലിജന്റ് അല്ലെങ്കിൽ ബുദ്ധിമാന്മാർ. അവർ ഭഗവാനെ സങ്കീർത്തന യജ്ഞത്തോടെ ആരാധിക്കുന്നു. അല്പമേധസ എന്ന് പറഞ്ഞാൽ അല്പബുദ്ധികൾ പറയുന്നത്. അല്പബുദ്ധികൾ അവർ ഉപദേവതമാരെയൊക്കെ വർഷിപ്പ് ചെയ്തിട്ട് താൽക്കാലികമായ കാര്യങ്ങൾ മാത്രം ചോദിക്കും. അതല്ല വേണ്ടത്. കലിയുഗത്തിൽ ബുദ്ധിമാന്മാർ എന്താ ചെയ്യേണ്ടത്? സങ്കീർത്തന യജ്ഞം. അപ്പൊ കൃഷ്ണാവത്തിലുള്ള ആൾക്കാരൊക്കെ ബുദ്ധിമാന്മാരാ, അതുകൊണ്ട് പേടിക്കണ്ട.
ദേവാൻ ഭാവയതാനേന തേ ദേവാ ഭവയന്തു വ പരസ്പരം ഭാവയന്തഃ ശ്രേയ പരമവാപ്സിസ്ഥ. ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരായാൽ നിങ്ങളെ അവർ സന്തുഷ്ടരാക്കും. ഇങ്ങനെ പരസ്പരം പ്രീണനം കൊണ്ട് രണ്ടു കൂട്ടർക്കും പരമശ്രേയസ് അനുഭവിക്കാം. അപ്പം ശരിക്കും ഗോവർദ്ധന പൂജ കഴിഞ്ഞു അല്ലെ? ആ കഥ നമുക്കറിയാം. ഭഗവാൻ എന്താ പറയുന്നത്? ഇന്ദ്രനെ പൂജിക്കേണ്ട ആവശ്യമില്ല, എല്ലാം ഭഗവാനെ. കാരണം ഇന്ദ്രൻ മഴ തരുന്നു, മഴ ഭൂമിയിലും വരമായിട്ടുന്നു, എന്താ പറയാ സമുദ്രത്തിലും ഉണ്ട് അല്ലെ? അപ്പം ഇന്ദ്രന് ആ മഴ പെയ്യാനുള്ള ശക്തി ആരാ കൊടുക്കുന്നത്? ഭഗവാൻ കൃഷ്ണൻ. അപ്പം ദേവന്മാർ യജ്ഞം കൊണ്ട് സന്തുഷ്ടരാകും, നിങ്ങളെയും സന്തുഷ്ടരാക്കും. പക്ഷേ ദേവന്മാര് പ്രീതപ്പെടണമെങ്കിൽ ഭഗവാൻ പ്രീതിപ്പെടണം അല്ലെ? ഭഗവാനാണ് അവരെ അനുഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കാരണം ഭഗവാൻ പറയുന്നു അഹം ആദിർഹി ദേവാന, എല്ലാ ദേവന്മാരുടെയും ഉറിവിടാരാ ഭഗവാൻ. അപ്പൊ നമ്മള് ശിവദേവനടുത്തും എന്താ പറയാ ഗണപതി ഇവരുടെ അടുത്തൊക്കെ പോയിട്ട്, ദേവീന്റെ അടുത്തൊക്കെ പോയിട്ട് എന്താ പ്രാർത്ഥിക്കണ്ടേ? കൃഷ്ണഭക്തി കിട്ടണേ എന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ ഭഗവാൻ അങ്ങനെ എന്താ പരമശിവനൊക്കെ ഇങ്ങനെ നോക്കും. അതിങ്ങനെ എല്ലാവരും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് എന്റെ അടുത്ത് വരുന്നു, പക്ഷെ ഇവർ മാത്രം കൃഷ്ണഭക്തി ചോദിക്കാൻ വരുന്നു. അപ്പൊ കൂടുതൽ ഭക്തി കിട്ടും. എന്തുകൊണ്ടാ? വൈഷ്ണവാനാം യഥാശംഭു അല്ലെ? വൈഷ്ണവന്മാരിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ് മഹാദേവൻ. യജ്ഞാനുഷ്ഠാനം കൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ആ ശുദ്ധീകൃതാഹാരങ്ങൾ ഭക്ഷിക്കുന്നവരുടെ ജീവിതവും പവിത്രമാകുന്നു. ജീവിതശുദ്ധി സ്മരണമണ്ഡലത്തിലൂടെ സൂക്ഷ്മ കോശങ്ങളെ ശുദ്ധീകരിക്കുന്നു. സ്മരണശുദ്ധി വന്നാൽ മുക്തി മാർഗചിന്ത ആരംഭിക്കുന്നു. ഇതെല്ലാം ഒത്തിണങ്ങി വന്നാൽ കൃഷ്ണാബോധത്തിലേക്ക് വഴിയൊരുങ്ങുന്നു. ആധുനിക സാമൂഹ്യത്തിന് അത്യാവശ്യമാണിത്, സമൂഹത്തിന്. അപ്പം നമ്മൾ എന്താ വേണ്ടേ? ശുദ്ധീകരിക്കാനാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ഇപ്പൊ ഒരു ബോട്ടിൽ ഉണ്ട്, ആ ബോട്ടിലിന്റെ ഉള്ളിൽ നമ്മൾ എങ്ങനെ ക്ലീൻ ചെയ്യാം? ഒരു ബ്രഷ് കിട്ടും അല്ലെ? വലിയൊരു ബോട്ടിൽ ബ്രഷ് ഇട്ടിട്ട് അത് ക്ലീൻ ചെയ്യും. അതുപോലെ നമ്മൾ ഹൃദയത്തിൽ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. എത്രയോ 84 ജന്മങ്ങൾ. ഒന്ന് ആലോചിച്ചൊക്കെ, നമ്മളൊക്കെ ഇവൻ മൃഗത്തിന്റെ ശരീരത്തിൽ കൂടെ നമ്മുടെ ആത്മാവ് ഉണ്ടായിരുന്നു അല്ലെ? എല്ലാവരും സർവ്വയോനിഷിക്കാന്തി, എല്ലാ യോനികളും കടങ്ങിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ആ അനർത്ഥങ്ങളൊക്കെ നമ്മളിൽ പോണെങ്കിൽ ഹരേ കൃഷ്ണ മഹാമന്ത്രം കൊണ്ട് അത് ശുദ്ധീകരിക്കപ്പെടണം. ചേതോദർപ്പണം മാർജനം ഭവ മഹാധാവാഗ്നി നിർവാഹണം അല്ലെ? എത്രയോ ജന്മം ചെയ്ത ഒരുപാട് കർമ്മങ്ങൾ ഇല്ലാണ്ടാക്കാൻ കൃഷ്ണാബോധത്തിന് പറ്റും. അപ്പൊ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. യജ്ഞാശിഷ്ടാശിനശാന്തോ മുച്ചന്തേ സർവകിൽ വിഷയ് പുഞ്ചതേ തേത്വകം പാപം യേപചന്ത്യാത്മകാരണ. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ്വ പാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത്. സസ്യങ്ങൾക്ക് ആത്മാവുണ്ടോ? പച്ചക്കറികളിലൊക്കെ ഉണ്ട്. അപ്പം അവരെ ഇല്ലാണ്ടാക്കി ഒന്ന് തിന്നുന്നതും പാവല്ലേ? വെജിറ്റേറിയൻസും പാവല്ലേ ചെയ്യുന്നത്? അപ്പൊ അതെല്ലാം ഇങ്ങനെ ഇല്ലാണ്ടാക്കും ആ പാവം. അത് ഉണങ്ങിപ്പോന്നില്ലല്ലോ മാതാജി? ഉണങ്ങിപ്പോ മാതാജി. ഇപ്പം ഉരുളക്കിഴങ്ങൊക്കെ എടുക്കുന്നത് റൂട്ടിലൂടെയല്ലേ? ഉരുളക്കിഴങ്ങൊക്കെ എടുക്കണമെങ്കിൽ അത് ഭൂമിയിൽ അടിയിൽ വളരുന്ന വേരിലല്ലേ? അപ്പൊ അത് നമ്മള് മുഴുവനായിട്ട് അത് എടുക്കുമ്പോ അത് ഉണങ്ങിപ്പോവില്ല ആ ചെടി. നമ്മൾ ചെയ്യുന്നത് പാവല്ലേ അനിതാ മാതാജി, രാജീവ് മാതാജി? ഭഗവാന് നിവേദിച്ചല്ലേ കഴിക്കുന്നത്? അതാണ് അതിന്റെ ഉത്തരം. വെജിറ്റേറിയൻ ഡിഷ് കഴിക്കുന്ന വെജിറ്റേറിയൻസ് ആവുന്നത് പാപം കുറവാണ്, ശരിയാണ്. കാരണം എന്തുകൊണ്ടാ? സസ്യങ്ങൾക്ക് കോൺഷ്യസ്നെസ്, അവബോധം കുറവാണ്. ഇപ്പൊ ഒരു മൃഗത്തിനെ നമ്മൾ കൊല്ലുമ്പോൾ ആ മൃഗം ഒച്ചത്തിൽ കരയും അല്ലെ? എല്ലാ മൃഗങ്ങളും കരയും. അതേസമയം ചെടികൾ കരയോ? ഇല്ല. കാരണം അവബോധം കുറവാണ്. അത് ഒരു കാര്യം. രണ്ടാമത്, നമ്മളത് കുക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് പാപം തന്നെ. ജീവസ്യ ജീവനം. ഒരു ജീവൻ വേറൊരു ജീവനെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ. പിന്നെ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു പത്രം പുഷ്പം ഫലം തോയം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിവേദിക്കാം. പക്ഷേ ആ വെജിറ്റേറിയൻ ഡിഷ് കഴിക്കുമ്പോഴും അത് ഭഗവാൻ ഓഫർ ചെയ്യാണ്ട് കഴിച്ചു കഴിഞ്ഞാൽ അതും പാപം. അതിലും പാപമുണ്ട്, അളവ് കുറവാണെന്ന് മാത്രം. പക്ഷെ അത് ഭഗവത് പ്രസാദമായി കഴിച്ചു കഴിഞ്ഞാൽ കർമ്മ ഫ്രീ ഫുഡ്, അതായത് ഭഗവാൻ അതിന്റെ പാപകർമ്മങ്ങൾ എടുത്തു കഴിഞ്ഞു. അപ്പൊ ആ സസ്യങ്ങൾ അതിൽ ഇല്ലാണ്ടാക്കുന്നതിലും പക്ഷെ ഭഗവാൻ ഓഫർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭോഗ് വെച്ചിട്ട് അത് പ്രസാദമായിട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ കർമ്മബലമില്ല. വെറും വെജിറ്റേറിയൻ ആയതുകൊണ്ട് മാത്രം, സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം പാപം ഇല്ലാണ്ടാവുന്നില്ല. കാരണം അത് നമ്മളെ ഇന്ദ്രിയെ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കാര്യം നമ്മൾ ഉണ്ടാക്കുമ്പോൾ പിന്നെ പറയുന്നത്, ഇപ്പൊ ഓരോ സീസൺ വരുമ്പോൾ ഓരോ ഫ്രൂട്ട്സ് കിട്ടും അല്ലെ? നമ്മള് വേനൽക്കാലത്ത് ആ സമയത്ത് ഏപ്രിൽ മെയ്യില് മാങ്ങ കിട്ടും, മാമ്പഴം ഉണ്ടാവും. അപ്പൊ ആ സമയത്ത് ആ മാമ്പഴം നമ്മൾ ഭഗവാൻ ഓഫർ ചെയ്തില്ലെങ്കിലും അതും തെറ്റാണ്. നമ്മളൊക്കെ അപ്പൊ നമ്മള് മാർക്കറ്റിൽ പോയിട്ട് സാധനം വാങ്ങുമ്പോൾ ഇന്ന് എനിക്ക് പനീർ വേണം, അല്ലെങ്കിൽ നാളെ എനിക്ക് അത് കഴിക്കണം, ഇത് കഴിക്കണം, അങ്ങനെയല്ല. ഭഗവാൻ എന്ത് ഓഫർ ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കണം നമ്മള്. ഭഗവാൻ ഓഫർ ചെയ്തിട്ട് അതിന് ശേഷം ആ പ്രസാദം നമുക്ക് സ്വീകരിക്കാം. അപ്പം
നമ്മുടെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി മാത്രം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് വെറും പാപത്തെയാണ് ഭുജിക്കുന്നത് എന്ന് പറയുന്നത്. ഈവൻ വെജിറ്റേറിയൻ ഡിഷ് ആയാൽ പോലും, സസ്യങ്ങൾ പോലും ഭഗവാൻ ഓഫർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സ്വീകരിക്കാൻ പറ്റൂ. ഇൻ കേസ് നമ്മൾ യാത്ര ചെയ്യാണ്, നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മൾ അറ്റ്ലീസ്റ്റ് മനസ്സുകൊണ്ടെങ്കിലും അത് ശ്രീവിഷ്ണു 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 അല്ലെ ഭഗവാൻ അത് ഓഫർ ചെയ്തിട്ട് വേണം നമ്മൾ സ്വീകരിക്കാൻ. പിന്നെ ഭക്തിയുടെ സേവനം എന്തൊക്കെയാ? ശ്രവണം, കീർത്തനം, സ്മരണം, അർച്ചനം എന്നിങ്ങനെ പല വിധത്തിൽ ഭക്തിപൂർവമായ സേവന യജ്ഞം തുടർന്ന് പോരുന്നു. ഈ അനുഷ്ഠാനങ്ങൾ അവരെ ഭൗതിക ലോകത്തിലെ പാപ സമ്പർക്കങ്ങളിൽ നിന്നുളവാകുന്ന മാലിന്യങ്ങളിൽ നിന്നെല്ലാം ഒഴിച്ചു നിർത്തുകയും ചെയ്യുന്നു. തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സന്ദർപ്പണത്തിനോ ആഹാരം ഒരുക്കുന്നവരാകട്ടെ ചോരന്മാരാണെന്ന് മാത്രമല്ല പല വിധത്തിലുള്ള പാപഭോക്താക്കളും കൂടിയാണ്. അപ്പൊ നമ്മള് എന്താ പറയാ, പാപത്തെയാണ് ഭുജിക്കുന്നത് ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ. അല്ല ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അത് ഒരിക്കലും ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ആവില്ല, അത് പ്രസാദം. അപ്പൊ പ്രസാദം കഴിക്കുമ്പോൾ ചില പേര് നിങ്ങൾ പറയും, ഞാൻ ഇത്രയും ജപിച്ചിട്ടൊന്നും എനിക്ക് ഉയരാൻ പറ്റുന്നില്ല, ഭക്തിയിൽ ഉയരാൻ പറ്റുന്നില്ല. അതുകൊണ്ടാ നമ്മള് പാപം ചെയ്യുന്നതുകൊണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചെയ്യേണ്ട ഭക്തിയുത സേവനങ്ങൾ അല്ലെ. 9 തരം ഭക്തിയുത സേവനത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. പിന്നെ ഭഗവാന് വേണ്ടി ഓഫർ ചെയ്യാണ്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ അത് പാപത്തെയാണ് നമ്മൾ ഭുജിക്കുന്നത്. അടുത്ത ശ്ലോകം 14 ശ്ലോകം പറയുന്നു, അന്നാദ്ഭവന്തി ഭൂതാനി പർജന്യാദന്ന സംഭവ യജ്ഞാദ്ഭവതി പർജന്യോ യജ്ഞ കർമ്മ സമുദ്ഭവ. എല്ലാ ജീവജാലങ്ങളും ദാനങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. അതാകട്ടെ മഴ മൂലം ഉണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നുണ്ടാകുന്നു. യജ്ഞങ്ങൾ വിധി പ്രകാരമുള്ള കർമ്മങ്ങളിൽ നിന്നും. അപ്പം എല്ലാ വേദങ്ങളിലും പറയുന്നത് എന്താ? നമ്മൾ കർമ്മം ചെയ്യണം, പിന്നെ യജ്ഞങ്ങൾ ചെയ്യണം. യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ മഴയുണ്ടാകും. മഴയുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ധാന്യങ്ങൾ കിട്ടുകയും അത് നമ്മൾ ഭഗവാൻ ഓഫർ ചെയ്തിട്ട് വേണം സ്വീകരിക്കാൻ. അണുനാശക ഔഷധങ്ങൾ കുത്തിവെക്കുന്നത് കൊണ്ട് രോഗബാധയിൽ നിന്ന് രക്ഷ കിട്ടുന്നത് പോലെ കൃഷ്ണന് നിവേദിച്ച പ്രസാദം ഭക്ഷിക്കുന്നത് കൊണ്ട് വൈഷയികാസക്തിയെ ചെറുത്തു നിൽക്കാനുള്ള കരുത്തുണ്ടാകുന്നു. പതിവായി ഇങ്ങനെ ചെയ്യുന്ന ആളാണ് ഭക്തൻ. അപ്പം നമ്മൾ വാക്സിൻ എടുക്കുന്നുണ്ട് അല്ലെ, എന്തെങ്കിലും അസുഖം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അണുബാധ ഇല്ലാണ്ടാവാൻ നമ്മൾ കുത്തിവെക്കുന്നത്. അതുപോലെ കൃഷ്ണാവത്തിൽ നമ്മൾ എന്താ പറയാ പ്രസാദം കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താ പറയാ ഒരുപാട് ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങൾ ഇല്ലാണ്ടാകുന്നു. പിന്നെ ശ്ലോകം 17. ശ്ലോകം 17 പറയുന്നു, യസ്താത്മരതിരേവ സ്യാത്മതൃപ്തശ്ച മാനവ ആത്മന്യേവ ച സന്തുഷ്ടസ്തസ്യ കാര്യം ന വിദ്യതു. മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ഒഴിഞ്ഞുവെക്കുകയും ആത്മരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങളൊന്നും ഇല്ല. അപ്പം ഇത് ഉത്തമ അധികാരിയെ പറ്റിയാണ് പറയുന്നത്. അതായത് ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കാനും ഭഗവാന്റെ സേവക്ക് വേണ്ടി മാത്രം ജീവിതം ഒഴിച്ചു വെക്കുന്നവർക്ക് ഒരിക്കലും വേറെ ഒരു കർത്തവ്യം ചെയ്യേണ്ട ആവശ്യമില്ല. അവര് ഭഗവാനിൽ പൂർണ്ണ സംതൃപ്തനാകുകയും ഭഗവാന്റെ എല്ലാ കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ പറ്റും. തസ്മാദസക്ത സതതം കാര്യം കർമ്മ സമാചര അസക്തോ ഹ്യചരൻ കർമ്മ പരമാപ്നോതി പൂരുഷ. അതുകൊണ്ട് കർമ്മഫലകാംക്ഷ കൂടാതെ കടമ എന്ന നിലയ്ക്ക് കർത്തവ്യം നിറവേറ്റുക. നിഷ്കാമ പ്രവർത്തനം ഭക്തനെ പരമപതിയിലെത്തിക്കും. അപ്പൊ കർമ്മഫല കാംക്ഷ കൂടാതെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് നിഷ്കാമ കർമ്മം, അതിനാണ് നിഷ്കാമ പ്രവർത്തനം എന്ന് പറയുന്നത്. അതിലും ഉപരിയാണ് അകർമ്മം. ഇന്ദ്രിയ സംതൃപ്തിക്കായി ചെയ്യപ്പെട്ട ദുഷ്കർമ്മങ്ങളിൽ നിന്ന് ജീവനെ ശുദ്ധീകരിക്കാനുതകുന്നവയാണ് വേദോക്തങ്ങളായ യജ്ഞങ്ങളും ചടങ്ങുകളും എല്ലാം. കൃഷ്ണാവോധ പ്രവർത്തനമോ പാപപുണ്യകർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്കതീതമായ ഒന്നാകുന്നു. കൃഷ്ണാവബോധം നടത്തിയവർ ഭഗവാന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നു. ഫലത്തിൽ അവർക്ക് താല്പര്യമില്ല. പൂർണ്ണമായ അനാസക്തിയോടെയാണ് അവർ എല്ലാത്തരം പ്രവൃത്തികളിലും ഏർപ്പെടുന്നത്. അപ്പൊ ഇന്ദ്രിയ സംതൃപ്തിക്കായിട്ട് ചെയ്തു കഴിഞ്ഞാൽ നമ്മളത്
കൂടുതൽ കൂടുതൽ കർമ്മബന്ധനങ്ങൾക്ക് ഇടയാകും. അതായത് സമയം കൃഷ്ണാവധത്തിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും കർമ്മഫലങ്ങൾ ഉണ്ടാവില്ല. നമ്മള് എന്താ പറയാ തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ട് ഒന്നുമില്ല. അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല. അതിനാൽ സാമാന്യ ജനങ്ങളെ പഠിപ്പിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന് ഭാവാർത്ഥത്തിൽ പ്രഭാത പറയുന്നുണ്ട്. അവസാനത്തെ ശ്ലോകം യദൃദ്ധാചരതി ശ്രേഷ്ഠ തതദ്ദേവോ ദേവേതരോ ജനഃ സയത് പ്രമാണം കുരുതേ യദ്യദാചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തത് അനുവർത്തതേ യദ്യത് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോ ജന. ഇപ്പൊ നമ്മള് ശ്രേഷ്ഠനായ ഒരു വ്യക്തി എന്ത് ചെയ്താലും സാധാരണ ജനങ്ങൾ അത് അനുകരിക്കുന്നു. മാതൃകാപരങ്ങളായ പ്രവൃത്തികളിൽ അദ്ദേഹം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളെ ലോകമൊട്ടാകെ ആദരിക്കുന്നു. യദ്യത് ആചരതി ശ്രേഷ്ഠ തത്തത് ഏവേതരോ ജന സയത് പ്രമാണം കുരുതേ ലോകസ്തത് അനുവർത്തതേ. അപ്പം അർജുനൻ ഇവിടെ യുദ്ധം ചെയ്യാൻ വന്നിരിക്കുന്നു അല്ലെ. അപ്പൊ അർജുനൻ എന്താ പറയാ യുദ്ധകളത്തിൽ നിന്ന് ഓടിപ്പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അർജുനന്റെ കൂടെ വന്ന ആൾക്കാരും ഓടിപ്പോകും. അപ്പം ഇവിടെ കൃഷ്ണൻ പറയുന്നു, നീ എന്താണോ ചെയ്യുന്നത് അത് സാമാന്യ ജനങ്ങൾ അനുകരിക്കും. ഇപ്പൊ നമ്മൾ ചിലപ്പം എന്താ പറയാ പ്രീച്ച് ചെയ്യും. നമ്മള് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രീച്ച് ചെയ്യും. ചില ആൾക്കാര് വെറും പ്രീച്ച് മാത്രം ചെയ്യും. അവര് അവരുടെ ഭക്തി ശ്രദ്ധിക്കില്ല. ചില ആൾക്കാർ അവരുടെ ഭക്തി മാത്രം ശ്രദ്ധിക്കും. അതായത് നാമജപിക്കല് അത് ഇതൊക്കെ ചെയ്യും, പക്ഷെ പ്രീച്ച് ചെയ്യില്ല. വളരെ കുറച്ച് പേർക്ക് ആൾക്കാർ മാത്രമേ സ്വന്തം സാധനയും ചെയ്യും, പിന്നെ പ്രീച്ചിങ്ങും രണ്ടും ഒരുമിച്ച് ചെയ്യുന്നത്. അപ്പം പ്രഭാതർ പറയുന്നു, നമ്മള് മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം കൊടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം കറക്റ്റ് ആയിട്ടുള്ള വഴിയിൽ നടക്കണം. അപ്പം ലോകത്തിലെ എല്ലാവരും കൃഷ്ണാവബോധത്തിൽ എത്തണം എന്നാണ് പ്രഭാതർ ആഗ്രഹിക്കുന്നത്. സ്വയം മേന്മ കൈവരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഉത്കൃഷ്ടരായ ആചാര്യന്മാരെ അനുഷ്ഠിച്ചു വരുന്ന നിയമങ്ങൾ അനുസരിക്കണം. വിശിഷ്ട ഭക്തന്മാരുടെ കാൽപ്പാടുകളെ പിന്തുടരുന്നത് കൊണ്ടേ ആത്മസാക്ഷാത്കാരത്തിലുള്ള വഴിയിൽ മുന്നേറാൻ കഴിയും. അതായത് മഹാജനേന ഗതസ്യ പന്ഥ, മറ്റുള്ള വലിയ വലിയ ഭക്തന്മാരുടെ പാടുകളെ നമ്മൾ പിന്തുടരണം. രാജാവ് അഥവാ എന്ന് ശ്രീമദ് ഭാഗവത് മുന്നിൽ പറയുന്നു, രാജാവ് അഥവാ രാഷ്ട്രത്തിന് ഭരണാധികാരി, പിതാവ്, അധ്യാപകൻ എന്നിവരെ അറിവ് കുറഞ്ഞ സാധാരണ ജനങ്ങളുടെ നേതാക്കളായിട്ടാണ് സ്വാഭാവികമായി കരുതി വരുന്നത്. അത്തരം സ്വാഭാവിക നേതാക്കൾക്ക് തങ്ങളെ ആശ്രയിക്കുന്നവരോട് വലിയ ഉത്തരവാദിത്വമുണ്ട്. അവർ ധാർമ്മികവും ആധ്യാത്മികവുമായ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വായിച്ച് പഠിച്ചവരാകണം. അപ്പം പ്രവാചകൻ വലിയ ഉന്നത പൊസിഷനിലുള്ളവരൊക്കെ കൃഷ്ണാവബോധത്തിലായി കഴിഞ്ഞാൽ പിന്നെ ആ ലോകം രക്ഷപ്പെട്ടത്. അതായത് എന്തുകൊണ്ടാ, എല്ലാവരും അവരെ പിന്തുടരും. അപ്പൊ അതാണ് ഇന്നത്തെ അവസാനത്തെ ശ്ലോകം. ശ്രീ പ്രഭുപാദ് ജയ്. ശ്രീ പ്രഭുപാദർ അതാണ് ആഗ്രഹിക്കുന്നത് അല്ലെ. എല്ലാവരും കൃഷ്ണാവബോധത്തിലായി കഴിഞ്ഞാൽ, കൃഷ്ണാവബോധത്തിൽ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരിക്കലും എന്താ പറയാ മോശമായ ഒരു ഭരണകൂടം ഉണ്ടാവില്ല. എല്ലാവരും കൃഷ്ണാവബോധത്തിൽ തന്നെ നിൽക്കും. അല്ലെങ്കിൽ എല്ലാവരും ദൈവവിശ്വാസികളായിരിക്കണം, അത്രേ ഉള്ളൂ അല്ലെ. അവിശ്വാസികളായി നിൽക്കാൻ പാടില്ല എന്നാണ് പ്രഭാതർ പറയുന്നത്. അപ്പം ഈ കർമ്മയോഗത്തില് നമ്മൾ മെയിൻ ആയിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളായിട്ട് ചെയ്യണം. എല്ലാ കർമ്മങ്ങളും ഭഗവാന് സമർപ്പിച്ച് ചെയ്താൽ അത് യജ്ഞത്തിന്റെ രൂപത്തിലായി കഴിഞ്ഞാൽ ഒരിക്കലും പാപപ്രതികരണങ്ങൾ ഉണ്ടാവില്ല. അതാണ് ഈ കൃഷ്ണാവബോധം കർമ്മയോഗം എന്നുള്ളത് പ്രഭുപാദർ നമുക്കത് കൂടുതൽ വിശദീകരിച്ച് തരുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ